ദൈവത്തിൻ്റെ വചനമാണ് നമ്മളെല്ലാം ഈ ദിവസങ്ങളിൽ കേട്ട് ധ്യാനിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മണിക്കൂറിലും നമ്മൾ ദൈവവചനം ദൈവത്തിൻ്റെ ഹൃദയം തുറന്ന് സംസാരിക്കുന്ന സമയമാണ്. ദൈവവചനം കേൾക്കുന്ന സമയം നമ്മുടെയും ഹൃദയങ്ങൾ ദൈവത്തിന് തുറക്കപ്പെടുകയുമാണ്. പ്രഭാഷകൻ്റെ പുസ്തകം 25:1, എൻ്റെ ഹൃദയം 3 കാര്യങ്ങളിൽ ആനന്ദം കൊള്ളുന്നു. അവ കർത്താവിൻ്റെയും മനുഷ്യരുടെയും ദൃഷ്ടിയിൽ മനോഹരമാണ്. പ്രഭാഷകൻ്റെ പുസ്തകത്തിലൂടെ ദൈവം തൻ്റെ ഹൃദയം തുറക്കുകയാണ്. 3 കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ ഹൃദയം ആനന്ദം കൊള്ളുന്നു. സഹോദരന്മാർ തമ്മിലുള്ള യോജിപ്പ്, അയൽക്കാർ തമ്മിലുള്ള സൗഹൃദം, ഭാര്യാഭർത്താക്കന്മാർക്ക് പരസ്പരമുള്ള ലയം. നമ്മുടെ എല്ലാ കുടുംബങ്ങളോടും ജീവിത സാഹചര്യങ്ങളോടുമെല്ലാം ബന്ധപ്പെട്ടുള്ള വചനമാണ്. ഈ 3 കാര്യങ്ങൾ ദൈവത്തിൻ്റെ ഹൃദയം അനുസരിച്ച് ചെയ്യുവാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും എന്നതാണ് വാസ്തവം. എല്ലാ പ്രശ്നങ്ങളും അടിസ്ഥാനപരമായിട്ട് ഈ 3 കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയാണ് നിൽക്കുന്നത്. സഹോദരന്മാർ തമ്മിലുള്ള യോജിപ്പ്, ആ യോജിപ്പിൻ്റെ കുറവെല്ലാം പല കാരണങ്ങളാൽ ഉണ്ടാകാം. അതിനെല്ലാം ന്യായമുണ്ട്, കാരണമുണ്ട്, വാദവുമുണ്ട്. അയൽക്കാർ തമ്മിലുള്ള സൗഹൃദം, അതിനും പല പ്രകാരത്തിൽ കുറവുകൾ സംഭവിക്കുന്നുണ്ട്. ഭാര്യാഭർത്താക്കന്മാർക്ക് പരസ്പരമുള്ള ലയം, ഇതെല്ലാം സാധിക്കണമെങ്കിൽ മനുഷ്യന് സ്വന്തം കഴിവുകൊണ്ട് സാധ്യമല്ല, ദൈവത്തിൻ്റെ ശക്തിയാലാണ് അത് കഴിയുന്നത്. അപ്പം ദൈവത്തിൻ്റെ ഹൃദയത്തെ ആനന്ദിപ്പിക്കാൻ തക്കവിധം ജീവിക്കണമെങ്കിൽ ദൈവം തന്നെ മനുഷ്യന് ശക്തി തരണം. നമ്മളെല്ലാം പാലിക്കേണ്ട ജീവിത തത്വം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7:12 സുവർണ നിയമം എന്നറിയപ്പെടുന്നതാണ്, ഗോൾഡൻ റൂൾ. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം അവർക്ക് ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. ഇങ്ങനെ നമ്മൾ ജീവിച്ചാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. ഇതിനെ ഗോൾഡൻ റൂൾ, സുവർണ നിയമം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുകയും, ഇതിലെ നിയമവും പ്രവചനങ്ങളും എല്ലാം അടങ്ങിയിരിക്കുന്നു. പ്രകാരം പ്രവർത്തിച്ചാൽ ദൈവത്തിന് സംപ്രീതമായ ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് അനുഗ്രഹമാകുവാനും അനേകരെ ദൈവിക കൃപയിലേക്ക് നയിക്കാനും നമുക്ക് സാധിക്കും. 1 യോഹന്നാൻ 3:1, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. നമ്മളെല്ലാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, നാം അങ്ങനെയാണ് താനും. ലോകം നമ്മെ അറിയുന്നില്ല, കാരണം അത് അവിടുത്തെ അറിഞ്ഞിട്ടില്ല. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മോട് കാണിക്കുന്നത്. നമ്മളെല്ലാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, അങ്ങനെയാണ് താനും. അപ്പം ദൈവമക്കൾക്ക് ഉചിതമായ ജീവിതം നയിക്കാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. ദൈവം എത്ര വലിയ സ്നേഹമാണ് നമ്മുടെ മേൽ ചൊരിയുന്നത്. ദൈവസ്നേഹത്തിലാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. ഓരോ സെക്കൻഡും അങ്ങനെയാണ്. നമ്മൾ ഈ വലിയ വചന കൂടാരത്തിലായിരിക്കുമ്പോഴും ഈ കൂടാരം നമുക്കായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇവിടെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. എന്നാൽ ഇവിടെ ആയിരിക്കുന്ന നമ്മളെ ജീവിപ്പിക്കുന്ന ഏറ്റവും പ്രധാനമായത് ദൈവം നമുക്ക് തന്നിരിക്കുന്നതാണ്.
എന്താണ് ഏറ്റവും പ്രധാനമായത്? ഇപ്പോൾ നമ്മൾ ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ജീവൻ നിലനിർത്താൻ ഏറ്റവും അത്യാവശ്യമായത് പ്രാണൻ, ഓക്സിജനാണ്. അത് നമുക്ക് തന്നിരിക്കുന്നത് ദൈവമാണ്. അതുകൊണ്ട് തന്നെ ഈ വചനം വളരെ അർത്ഥവത്താണ്. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്നത്. നമ്മുടെ ആരുടെ അധ്വാനം കൊണ്ടല്ല നമ്മളാരും ജീവിക്കുന്നത്, പ്രത്യേക ദൈവം നൽകിയ വലിയ ഔദാര്യം കൊണ്ടാണ്. 2 കൊരിന്ത്യൻസ് 5:7-8 വചനങ്ങൾ. എന്തെന്നാൽ ഞങ്ങൾ നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല. ഞങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്. ശരീരത്തിൽ നിന്ന് അകന്നിരിക്കാനും കർത്താവിനോട് അടുത്തിരിക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അടുത്തായാലും അകലെയായാലും അവിടുത്തെ പ്രസാദിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ദൈവത്തെ പ്രസാദിപ്പിക്കുക, ആ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മുടെ എല്ലാം ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ടത്. നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് തന്നെയാണ് ദൈവത്തെ പ്രസാദിപ്പിക്കുക. എന്നാൽ റോമാ ലേഖനത്തിൽ 7:19-25 വചനങ്ങളിൽ വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ പറയുന്നുണ്ട്, ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം, ആഗ്രഹിക്കുന്നതെങ്കിലും പക്ഷെ ആഗ്രഹിക്കുന്ന പോലെ ചെയ്യാൻ പറ്റുന്നില്ല. ആഗ്രഹിക്കുന്ന നന്മയല്ല, ആഗ്രഹിക്കാത്ത തിന്മയാണ് ഞാൻ ചെയ്തു പോകുന്നത്. എൻ്റെ അന്തരംഗത്തിൽ ഞാൻ ദൈവത്തിൻ്റെ നിയമത്തെ ഓർത്ത് ആഹ്ലാദിക്കുന്നു. എൻ്റെ അവയവങ്ങളിലാകട്ടെ എൻ്റെ മനസ്സിൻ്റെ നിയമത്തോട് പോരാടുന്ന വേറൊരു നിയമം ഞാൻ കാണുന്നു. അതെൻ്റെ അവയവങ്ങളിലുള്ള പാപത്തിൻ്റെ നിയമത്തിന് എന്നെ അടിമപ്പെടുത്തുന്നു. ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. എല്ലാ മനുഷ്യരുടെ അവസ്ഥ ഇതാണ്. ആഗ്രഹിക്കുന്ന നന്മയല്ല, ആഗ്രഹിക്കാത്ത തിന്മ ചെയ്തു പോകുന്നു. അത്ര മനുഷ്യരാണ് പറയുന്നത്. കള്ള് കുടിക്കരുതെന്നാണ് ആഗ്രഹം, പക്ഷേ കുടിക്കാതിരിക്കാൻ പറ്റുന്നില്ല. കുടിച്ചാലുണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ചും അതിൻ്റെ അപകടത്തെക്കുറിച്ചും എല്ലാം അറിയാം. പക്ഷേ അറിയാമെങ്കിലും ആഗ്രഹിക്കുന്നെങ്കിലും ആഗ്രഹിക്കുന്ന നന്മയല്ല, ആഗ്രഹിക്കാത്ത തിന്മ ചെയ്തു പോകുന്നു. ഇതിൻ്റെ കാരണമാണ് പൗലോസ് അപ്പസ്തോലൻ റോമ ലേഖനത്തിൽ പറയുന്നത്, എൻ്റെ ഹൃദയത്തിൽ ഞാൻ ദൈവത്തിൻ്റെ നിയമത്തെ ഓർത്ത് ആനന്ദിക്കുന്നെങ്കിലും എൻ്റെ അവയവങ്ങളിൽ പാപത്തിൻ്റെ നിയമം ഞാൻ കാണുന്നു. അതെന്നോട് പോരടിക്കുന്നു. അതുകൊണ്ടാണ് ദുർഭകനായ മനുഷ്യൻ ഞാൻ എന്ന് പുസ്തകം തന്നെ പറയുന്നത്. മനുഷ്യൻ ദുർഭകനാണ്, കാരണം ആഗ്രഹിക്കുന്ന നന്മയല്ല, ആഗ്രഹിക്കാത്ത തിന്മ ചെയ്തു പോകുന്നു. എന്താണ് ഇതിന് പരിഹാരമെന്ന് വ്യക്തമായിട്ട് അവിടെ പറയുന്നുണ്ട്. ഈ അവസ്ഥയിൽ നിന്ന് ആര് എന്നെ മോചിപ്പിക്കും? കർത്താവായ ഈശോ മിശിഹ വഴി മാത്രം. അതുകൊണ്ടാണ് നമ്മളെല്ലാം ഈശോയുടെ നാമത്തിൽ ഒന്നിച്ചു കൂടുകയും വചനം കേൾക്കുകയും അവിടുത്തെ ഹിതം അന്വേഷിക്കുകയും ചെയ്യുന്നത്. ഈശോ മിശിഹ വഴി മാത്രം ഈ അവസ്ഥയിൽ നിന്ന് നമുക്ക് മോചനമുള്ളൂ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിലെ 12:24 ഈശോ സദുക്കായരുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് അവരോട് പറയുന്നുണ്ട്. സദുക്കായർ ഈശോയുടെ അടുക്കെ വന്നു, അടുത്തോട് ചോദിച്ചു. ആ ചോദ്യത്തിന് മറുപടി പറയുമ്പോഴാണ് ഈശോ ഇത് പറയുന്നത്, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. എന്തുകൊണ്ടാണ് നമുക്ക് തെറ്റുപറ്റുന്നത്? ഇതുകൊണ്ട് മാത്രമാണ്, വിശുദ്ധ ലിഖിതങ്ങൾ അറിയുന്നില്ല, ദൈവത്തിൻ്റെ ശക്തിയും അറിയുന്നില്ല. ഇതുകൊണ്ടാണ് മനുഷ്യന് തെറ്റുപറ്റുന്നത്. എല്ലാ വർഷവും നമ്മൾ വചനം കേൾക്കാനായിട്ട് ഒരുമിച്ച് കൂടുന്നു. എല്ലാ ദിവസവും നമ്മൾ പരിശുദ്ധ കുർബാനയിൽ വചനം കേൾക്കുന്നു. നമ്മുടെ വീടുകളിൽ വചനം വായിക്കുന്നു. വിശുദ്ധ ലിഖിതങ്ങൾ അറിഞ്ഞ് മാത്രമേ നമുക്ക് ദൈവത്തിൻ്റെ ഹിതം അനുവർത്തിക്കാനായിട്ട് കഴിയൂ. അതുപോലെ ദൈവത്തിൻ്റെ ശക്തി ലഭിക്കുന്നത് പ്രധാനമായും സഭയിൽ സഭ നൽകുന്ന കൗദാശിക പ്രസാദ വരം വഴിയായിട്ടാണ്, പരിശുദ്ധ കുർബാനയും കൂദാശകളും. ഇവയിലൂടെയാണ്
തെറ്റുപറ്റാത്ത ജീവിതം നയിക്കാൻ നമുക്ക് കഴിയുന്നത്. വിശുദ്ധ ലിഖിതങ്ങൾ അറിയണം. ദൈവത്തിൻ്റെ ശക്തി, അത് പരിശുദ്ധാത്മ ശക്തിയാണ്. പരിശുദ്ധാത്മാവ് നമ്മിൽ വരുമ്പോൾ പാപം ചെയ്യാതിരിക്കാനുള്ള കൃപയിലാണ് നമുക്കെല്ലാം പ്രവേശിക്കാനായിട്ട് കഴിയുന്നത്. ഞാൻ ഉൽപ്പത്തി പുസ്തകത്തിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഉൽപ്പത്തി പുസ്തകം 25:19 വചനങ്ങൾ. അബ്രാഹത്തിൻ്റെ പുത്രൻ ഇസഹാക്കിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. ഇസഹാക്കും ഭാര്യ റബേക്കയും നല്ല ഒരു കുടുംബമാണ്. ഇസഹാക്കിൻ്റെ കുടുംബം, ഇസഹാക്കും റബേക്കയും. പക്ഷേ ആ കുടുംബത്തിലൊരു പ്രശ്നമുണ്ട്. ഇസഹാക്കിൻ്റെ കുടുംബത്തിൽ അതൊരു വലിയ പ്രശ്നമാണ്. ആ കുടുംബത്തെ തന്നെ ഉലയ്ക്കാനിടയായ ഒരു പ്രശ്നമുണ്ട് ഇസഹാക്കിൻ്റെ കുടുംബത്തിൽ. എന്താണ് ആ പ്രശ്നം? ഇസഹാക്കിൻ്റെ കുടുംബത്തിൽ രണ്ട് ഗ്രൂപ്പുണ്ട്. രണ്ട് ഗ്രൂപ്പ്. ഒരു വീട്ടിലുണ്ടാകാൻ പാടില്ലാത്തതാണ്. ഇസഹാക്കിൻ്റെ വീട്ടിലെ പ്രശ്നം രണ്ട് ഗ്രൂപ്പ്. അപ്പനും മൂത്ത മകനും ഒരു ഗ്രൂപ്പ്, അമ്മയും ഇളയ മകനും ഒരു ഗ്രൂപ്പ്. ഇതാണ് ആ വീട്ടിലെ പ്രശ്നമെന്ന് പറയുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട കുടുംബത്തിൽ ഉണ്ടാകുന്ന സംഭവവാസങ്ങളെല്ലാം ഉൽപ്പത്തി പുസ്തകത്തിൽ 25 മനോഹരമായിട്ട് പറയുന്നുണ്ട്. കടിഞ്ഞൂൽ പുത്ര അവകാശം മൂത്ത മകനുള്ള അവകാശമാണ്, കടിഞ്ഞൂൽ പുത്രനുള്ളതാണ്. ഏസാവിന് കിട്ടേണ്ട അവകാശം യാക്കോബ് കൈക്കലാക്കി എന്നാണ് നമ്മൾ കാണുന്നത്. കടിഞ്ഞൂൽ പുത്ര അവകാശം യഹൂദ ജീവിതക്രമത്തിൽ വളരെ പ്രധാനമാണ്. മൂത്ത പുത്രനുള്ള അവകാശം പ്രധാനമായിട്ടും തറവാട്ടിൽ താമസിക്കാനുള്ള അവകാശമാണ്. നമ്മുടെ പാരമ്പര്യം അനുസരിച്ച് ഇളയമകനാണ് തറവാടുള്ളത്. ഇസ്രായേലിൽ കടിഞ്ഞൂൽ പുത്രൻ്റെ അവകാശമാണ് തറവാട്ടിൽ താമസിക്കാനുള്ള അവകാശം. മറ്റൊന്നുകൂടിയുണ്ട്, അപ്പൻ്റെ സ്വത്തിൽ നേർപകുതി കടിഞ്ഞൂൽ പുത്രനാണ്. എന്ന് പറഞ്ഞാൽ 10 അപ്പനുണ്ടെങ്കിൽ 5 മൂത്ത മകന്, ബാക്കിയുള്ള മക്കൾക്കെല്ലാം കൂടിയേ ബാക്കി 5 വീതിച്ച് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് ഭയങ്കരമായ ശക്തിയുള്ളൊരു അവകാശം തന്നെയാണ്. അപ്പം ഇവിടെ കടിഞ്ഞൂൽ പുത്ര അവകാശം ഏസാവിനുള്ളതാണ്. അത് വളരെ വിദഗ്ധമായിട്ട് യാക്കോബും അമ്മ റബേക്കയും കൂടി കൈക്കലാക്കുന്നതാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. എന്തിനാണിത് കൈക്കലാക്കുന്നത്? ഏസാവിൻ്റെയും യാക്കോബിൻ്റെയും സ്വഭാവം രണ്ടും ഭയങ്കര വ്യത്യാസമാണ്. ഒരപ്പൻ്റെയും അമ്മയുടെ മക്കളാടെങ്കിലും സ്വഭാവത്തിൽ വ്യത്യാസമുണ്ട്. ഏസാവ് നല്ല സ്മാർട്ടാണ്, തകർത്തടിച്ച് നടക്കും, നായാട്ടുകാരനാണ്. നായാട്ടുകാരൻ്റെ എല്ലാ പ്രസരിപ്പും ഉണ്ട് ഏസാവിന്. യാക്കോബ് നേരെ തിരിച്ചാണ്, അവൻ ഇൻട്രോവേർട്ടാണ്, അന്തർമുഖി സ്വഭാവം. കഴിയുമെങ്കിൽ അടുക്കള ചുറ്റിപ്പറ്റി അമ്മയായിട്ടൊക്കെ ബന്ധപ്പെട്ട് അവിടെ അങ്ങനെ നിൽക്കുന്ന ഒരു സ്വഭാവമാണ് യാക്കോബിൻ്റേത്. അപ്പനിഷ്ടം മൂത്തവനെ, അമ്മയ്ക്കിഷ്ടം ഇളയവനെ. ഏസാവിൻ്റെ ഈ പ്രസരിപ്പെല്ലാം ഇങ്ങനെയുള്ളപ്പോഴും ഏസാവിനൊരു പ്രശ്നമുണ്ട്. അവന് ചില ഭക്ഷണങ്ങളോടൊക്കെ വലിയ താല്പര്യമാണ്. നമുക്കെല്ലാം ഉണ്ടല്ലോ, എല്ലാവർക്കും ചില ഭക്ഷണങ്ങൾ പ്രത്യേകമായിട്ട് താല്പര്യമുള്ളതുണ്ട്. ഏസാവിനും അങ്ങനെയുണ്ട്. അമ്മയ്ക്കറിയാം ഇതെന്താണ്, ഏസാവിൻ്റെ ഭക്ഷണം ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണെന്നൊക്കെ. നമ്മുടെ അമ്മമാർക്കെല്ലാം അറിയാമല്ലോ ഓരോ മക്കൾക്കും ഏതാണ് ഇഷ്ടം. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് കടിഞ്ഞൂൽ പുത്ര അവകാശം. ഉൽപ്പത്തി പുസ്തകം 25:32 ഏസാവ് പറഞ്ഞു, ഞാൻ വിശന്ന് ചാകാറായി, കടിഞ്ഞൂൽ അവകാശം കൊണ്ട് എനിക്കിനി എന്ത് പ്രയോജനമാണ്? ഇതാണ് ഏസാവ് തന്നെ പറയുകയാണ്, വിശന്ന് ചാകാറായി, എല്ലാം കിട്ടിയിട്ടേ ഇനി കാര്യമുള്ളൂ. ഉൽപ്പത്തി പുസ്തകം 25:34 അവിടെയാണ് യാക്കോബ് പയറു പായസം അവന് കൊടുത്തു. നല്ല പയറു പായസം, ചുമന്ന പയറു പായസമായിരുന്നു ഏസാവിന് ഇഷ്ടമുള്ളത്. അത് കൊടുത്തു. തീറ്റിയും കുടിയും കഴിഞ്ഞ് അവൻ എഴുന്നേറ്റ് പോയി. ഏസാവിന് ഭക്ഷണം കിട്ടിക്കഴിഞ്ഞ പിന്നെ അവൻ പോയി. അങ്ങനെ ഏസാവ് തൻ്റെ കടിഞ്ഞൂൽ പുത്ര അവകാശം
നിസ്സാരമായി കരുതി. അടിയിലൊരു വരയും കൂടി ഇടണം. കടിഞ്ഞൂൽ പുത്രാവകാശം ഏസാവ് നിസ്സാരമായി കരുതി. ചില കാര്യങ്ങളൊക്കെ നിസ്സാരമായിട്ട് കരുതുന്നത് കൊണ്ട് ഒത്തിരി പ്രശ്നമുണ്ടാവുന്നു. അതുകൊണ്ടാണ് പ്രഭാഷകന്റെ പുസ്തകം 19:1b പറയുന്നുണ്ട്, ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പാൽപമായി നശിക്കും. ഏസാവ് ചെയ്തത് എന്താണ്? കടിഞ്ഞൂൽ പുത്രാവകാശം ഒരു കുടുംബത്തിൻ്റെ പരമ്പരാഗതമായ അവകാശമാണ്. ഇസ്രായേൽ കുടുംബങ്ങളിൽ നിലനിൽക്കുന്ന ഭദ്രതയുടെ പ്രധാനമായിട്ടുള്ള ഒരു പൈതൃക അവകാശം നിസ്സാരമായിട്ട് കരുതിയ ഏസാവ്. അതുകൊണ്ടാണ് ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പാൽപമായി നശിക്കും. യാക്കോബും റബേക്കയും ചേർന്ന് ജ്യേഷ്ഠൻ്റെ ബലഹീനത മുതലാക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 27:1-4 വചനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇസ്ഹാക്കിന് പ്രായമായി, കണ്ണിന് കാഴ്ച കുറഞ്ഞു. അവൻ മൂത്ത മകൻ ഏസാവിനെ വിളിച്ച് പറഞ്ഞു, എൻ്റെ മകനെ, എനിക്ക് വയസ്സായി, എന്നാണ് ഞാൻ മരിക്കുന്നതെന്നറിയില്ല. നിന്റെ ആയുധങ്ങളായ അമ്പും വില്ലുമെടുത്ത് വയലിൽ പോയി വേട്ടയാടി കുറെ കാട്ടിറച്ചി കൊണ്ടുവരിക. എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ രുചികരമായി പാകം ചെയ്ത് എൻ്റെ മുമ്പിൽ വിളമ്പുക. അത് ഭക്ഷിച്ചിട്ട് നിന്നെ ഞാൻ മരിക്കും മുമ്പേ അനുഗ്രഹിക്കട്ടെ. തുടർന്ന് പറയുന്നു, ഇസഹാക്ക് ഏസാവിനോട് പറയുന്നത് റബേക്ക കേൾക്കുന്നുണ്ടായിരുന്നു, അമ്മ കേൾക്കുന്നുണ്ടായിരുന്നു. ഏസാവിനോട് ഇസഹാക്ക് പറയുന്നത്. അതുകൊണ്ടാണ് അമ്മ ഇളയ മകനെ വിളിച്ച്, യാക്കോബിനെ വിളിച്ച് പറയുന്നു, അപ്പൻ അനുഗ്രഹം ഏസാവിന് കൊടുക്കാൻ പോകുന്നു. അവൻ വേട്ടയാടാൻ പോയിരിക്കുകയാണ് കാട്ടിറച്ചിക്ക് വേണ്ടി. അത് കൊണ്ടുവരുന്നതിന് മുമ്പ് നീ നമ്മുടെ കൂട്ടത്തിൽ നല്ലൊരു ആട്ടിൻകുട്ടിയെ പിടിച്ച് നമുക്ക് കൊന്ന് അമ്മ നന്നായിട്ട് പാകം ചെയ്ത് അപ്പൻ്റെ അടുക്കിലേക്ക് കൊടുത്തു വിടുകയാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. വീട് വീണ്ടും ഇസഹാക്ക് ബുദ്ധിയുള്ള ആളാണ്, കണ്ണുകാഴ്ചയൊക്കെ ഉണ്ട്. പ്രായമായെങ്കിലും അനുഗ്രഹം കൊടുക്കുന്നതിൻ്റെ ഗൗരവം നന്നായിട്ടറിയാം. ഇത് മൂത്ത മകനുള്ള അനുഗ്രഹമാണ്. അന്തിമമായിട്ട് അപ്പൻ മൂത്ത മകൻ്റെ തലയിൽ കൈവച്ച് കൊടുക്കുന്ന ഒരു അനുഗ്രഹമാണ് അത്. പിതാവിൻ്റെ അനുഗ്രഹം പുത്രനിലേക്ക്, മൂത്ത മകനിലേക്ക് കൊടുക്കുന്നു. തലമുറയായിട്ട് കൈമാറിപ്പോകുന്ന അനുഗ്രഹമാണ്. കൊടുത്തു പോയാൽ പിന്നെ തിരിച്ചെടുക്കാനും പറ്റില്ല. ഇതൊക്കെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ്, അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചാണ് കൊടുക്കുന്നത്. യാക്കോവ് വന്നപ്പോൾ അവൻ്റെ ശരീരം മുഴുവൻ പിടിച്ചു നോക്കിയെന്നാണ് പറയുന്നത്. ഏസാവ് കണ്ണുകാഴ്ചയിൽ അവൻ്റെ ശരീരത്തിലെല്ലാം തടവി നോക്കി. കാരണം ഏസാവിൻ്റെ ശരീരം മുഴുവൻ രോമമുണ്ട്, യാക്കോവിൻ്റെ ശരീരം രോമമേ ഇല്ല. അതുകൊണ്ട് ഇങ്ങനെ തലോടി നോക്കുമ്പോൾ അറിയാം അപ്പന്. ഇത് മനസ്സിലാക്കി അമ്മ വിദഗ്ധമായിട്ട് ചെയ്തു. ഫാൻസി ഡ്രസ്സിൻ്റെ ഉപജ്ഞാതാവ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പറയാം, റബേക്ക. സംശയമൊന്നുമില്ല. നമ്മൾ ആദ്യം റബേക്ക ചെയ്തത് എന്താണ്? യാക്കോബിനെ ഒരു ആട്ടിൻ തോലണിയിച്ചു, രോമമൊക്കെയുള്ള ആട്ടിൻ തോലണിയിച്ചു വിട്ടു അപ്പൻ്റെ അടുക്കിലേക്ക്. കണ്ണുകേടാമാത്ത അപ്പൻ്റെ അടുക്കിലേക്ക് പറഞ്ഞു വിടുകയാണ്. അപ്പൻ തപ്പി നോക്കിയപ്പോൾ ശരിയാ, രോമം പോലെയൊക്കെ തോന്നുന്നുണ്ട്. സ്വരം വ്യത്യാസമുണ്ടല്ലോ, നീ തന്നെയാണോ, ഏസാവ് തന്നെയാണോ എന്ന് വീണ്ടും എടുത്തു ചോദിക്കുന്നുണ്ട് ഏസാക്ക്. അതൊക്കെ പറഞ്ഞാണ് ഏസാവ് തന്നെ. സംശയം തോന്നിയിരുന്നു ഇസഹാക്കിന്. ഏക്കാലും ആട്ടിറച്ചിയൊക്കെ കഴിച്ച് അന്തിമ ആശീർവാദം യാക്കോബിന് തലയിൽ കൈവച്ച് അപ്പം കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് എവിടെ നിന്നോ ഏസാവ് ഓടി വരുന്നുണ്ട്. അപ്പോഴാണ് ഏസാവ് വന്നപ്പോൾ അപ്പം ചോദിച്ചു, നീ ആരാണ്? അങ്ങയുടെ മകൻ ഏസാവാണ് ഞാൻ. എനിക്ക് അനുഗ്രഹം തരാൻ ഞാനിതാ കാട്ടിറച്ചിക്കായിട്ട് വന്നിരിക്കുന്നു.
അത് ഞാൻ കൊടുത്തല്ലോ. ആണ് ഇപ്പോഴാണ് അപ്പനെ മനസ്സിലാകുന്നത്, പശുകി പോയി, കൊടുത്തുപോയി. എസാവിൻ്റെ ഒരു ചോദ്യമുണ്ട് അപ്പനോട്. ചോദ്യം നമ്മുടെ എല്ലാം ഹൃദയത്തെ പിടിച്ചുലയ്ക്കും. അപ്പ, എനിക്ക് ഒന്നും തരാനൊന്നുമില്ലേ? ഒരനുഗ്രഹവും അപ്പൻ്റെ കയ്യിൽ ബാക്കിയില്ലേ എന്ന് ഹൃദയം പൊട്ടിയാണ് എസാവ് ചോദിക്കുന്നത്. എല്ലാം കൊടുത്തുപോയി. എന്തിനാണിതെല്ലാം ചെയ്തത്? ഞാനിത് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില കാര്യങ്ങളാണ്, കുടുംബങ്ങളിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ്. റബേക്കയും യാക്കോബും കൂടി റബേക്ക മകന് ഇപ്രകാരം കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് കടിഞ്ഞൂൽ പുത്രാവകാശവും അന്തിമ ആശീർവാദവും എല്ലാം വാങ്ങിയെടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മകനെ യാക്കോബിനെ കൂടെ താമസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇഷ്ടമുള്ള മകനെ കൂടെ താമസിക്കാൻ വേണ്ടിയിട്ട് അമ്മ പണിപ്പെടുകയാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മുടെ മനസ്സിൽ സ്വാഭാവികമായിട്ടും ചോദ്യം ഉയരും, എന്തുകൊണ്ടാണ് ദൈവം ഇങ്ങനെയെല്ലാം ചെയ്തിട്ടും യാക്കോബിനെ അംഗീകരിച്ചല്ലോ? യാക്കോബിൻ്റെ അംഗീകരിച്ച ആ പേരാണ് ഇസ്രായേൽ. ദൈവം യാക്കോബിനെ അംഗീകരിച്ചു എന്നത് വാസ്തവമാണ്, പക്ഷെ യാക്കോബിൻ്റെ ചെയ്തികളെ ഒന്നും ദൈവം അംഗീകരിച്ചിട്ടില്ല. യാക്കോബ് ചെയ്ത എല്ലാ പ്രവൃത്തികൾക്കും എണ്ണി എണ്ണി അവൻ പരിഹാരം ചെയ്യേണ്ടി വന്നു. അതേപടി തിരിച്ചടിക്കുന്നുണ്ട്. അതാണ് നമ്മൾ കാണുന്നത്. അമ്മയും മകനും ചേർന്ന് ആവിഷ്കരിച്ച പദ്ധതിയെല്ലാം പാളിപ്പോയി. വീട്ടിൽ താമസിക്കാൻ വേണ്ടി, കൂടെ താമസിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷെ എന്താ സംഭവിച്ചത്? റബേക്ക മകനെ വിളിച്ച് പറഞ്ഞു, മകനെ ഓടിപ്പോക്കോ, നാടുവിട്ടോ, ഏസാവ് നിന്നെ കൊല്ലാൻ വരുന്നുണ്ട്. ഇനി നീ ഇവിടെ നിന്നാൽ ഏസാവ് നിന്നെ കൊന്നുകളയും. ഏസാവ് ശക്തനാണ്, രണ്ടും കൽപ്പിച്ചുള്ള നായാട്ടുകാരനാണ്, കൊല്ലാനൊന്നും പേടിയില്ല. ഈ വലിയ ചതി ഉണ്ടായെന്നറിഞ്ഞപ്പോൾ മുതൽ നിന്നെ അന്വേഷിച്ചവൻ നിൽക്കുകയാണ്. ഇവിടെ നിൽക്കണ്ട, നീ നാട് വിട്ടോ, എങ്ങോട്ടാ പോകേണ്ടതെന്നും അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എൻ്റെ ആങ്ങൾ ലാബാൻ്റെ വീട്ടിലേക്ക് പൊക്കോളുക, ഊട്ടി രക്ഷപ്പെട്ടവനാണ് പറഞ്ഞു. ഓർക്കുക, അമ്മയും മകനും ചേർന്ന് ആവിഷ്കരിച്ച പദ്ധതി പാളിപ്പോയി. പിന്നീട് അമ്മ മരിച്ച ശേഷമാണ് യാക്കോബിനെ വീട്ടിൽ കയറാൻ പറ്റിയത്. പാളിപ്പോയില്ലേ? ചെയ്യാൻ പാടില്ലാത്തതെല്ലാം ചെയ്തു. ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്താൽ അതൊന്നും നിലനിൽക്കുന്നില്ല. യാക്കോബിന് തിരികെ വരാൻ പറ്റിയത് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞാണ്. ലാബാൻ്റെ വീട്ടിൽ പോയി അടിമപ്പണി അക്ഷരാർത്ഥത്തിൽ ചെയ്യേണ്ടി വന്നു. അടിമപ്പണി, വീട്ടുവേളയാണ് ചെയ്യിപ്പിച്ചത് മുഴുവൻ. കാഴ്ച നഷ്ടപ്പെട്ട അപ്പനെ പറ്റിച്ചതിന് അതേ നാണയത്തിൽ ലാബാൻ യാക്കോബിനെ പറ്റിച്ചു. എന്താ ചെയ്തത്? ഇളയവളെ കാണിച്ച് മൂത്തവളെ വിവാഹം ചെയ്യിപ്പിച്ചു. അത് ചിലരെ കാണിക്കാറുണ്ടെന്നാണ് പറയുന്നത്, പക്ഷെ എനിക്കറിയത്തില്ല. ഇളയവളെ കാണിച്ചു, മൂത്തവളെ വിവാഹം ചെയ്തു കൊടുത്തു, പറ്റിച്ചു. കണ്ട അപ്പനെ വാർത്തക്കത്ത് കണ്ണു കാണാൻ പാടില്ലാത്ത അപ്പനെ പറ്റിച്ചതിൻ്റെ അതേ നാണയത്തിൽ അതിനും വിദഗ്ധനായ ലാബാൻ യാക്കോബിനെ വീഴ്ചിക്കുന്നതാണ് കാണുന്നത്. ചട്ടനെ പൊട്ടൻ ചതിച്ചാൽ പൊട്ടനെ രണ്ടൊരു ചെല്ലില്ല. ഇങ്ങനെ എന്തായാലും ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ബൈബിളിലെ കാര്യങ്ങളെല്ലാം കൃത്യമാണ്. ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെല്ലാം ചെയ്ത അവസ്ഥയിലാണ് യാക്കോബിന് കിട്ടുന്ന തിരിച്ചടി ഉണ്ടാവുന്നത്. ഇനിയും വീട്ടിൽ നിന്ന് പോയപ്പോഴാണ്, ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വീട്ടിലിങ്ങനെ സുഖമായിട്ട് കഴിഞ്ഞ അവസരത്തിൽ യാക്കോബ് എന്ന് പറയുന്ന മനുഷ്യന് യാതൊരു ദൈവാനുഭവവും ഇല്ല. കാരണം സുഖമായ അവസ്ഥയിലാണല്ലോ, അമ്മയുടെ കൂടെ നാല് നേരം നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ട് കഴിയുമ്പം ദൈവാനുഭവം ഒന്നുമില്ല. ദൈവാനുഭവം ഉണ്ടാകുന്നപ്പോഴാ നാട് വിട്ട് ഒറ്റയ്ക്ക് ഓടി പോവാണ് ലാബാൻ്റെ വീട്ടിലേക്കുള്ള ഓട്ടം. നാട് വിട്ട് പോവാണ്, എത്ര 200 കിലോമീറ്റർ അകലെ നടന്ന് ചെല്ലണം. ഇപ്പം പ്രതികൂല സാഹചര്യങ്ങളിൽ ആത്മീയമായിട്ട് കരുത്ത് കിട്ടുന്ന യാക്കോബ് കരുത്തുണ്ടാകുന്നതെല്ലാം വീട് വിട്ട ശേഷം. വീട് വിട്ട് പോകുന്ന വഴിക്ക് അവൻ
വഴിയിലാണ് കിടന്നുറങ്ങുന്നത്. വഴിയിൽ, പെരുവഴിയിൽ ഒരു കല്ലെടുത്ത് തലയ്ക്കൽ വെച്ച് അത്തേൽ ചാരി കിടന്നുറങ്ങുകയാണ്. ഇത്രയും ദയനീയ അവസ്ഥയാണ്. ഇങ്ങനെ കിടന്നുറങ്ങുന്ന യാക്കോബിനെ ദൈവം വന്ന് വിളിച്ചുണർത്തി. രാത്രി ദൈവദൂതൻ വിളിച്ചുണർത്തിയിട്ട് ദൈവദൂതൻ പറഞ്ഞൊരു കാര്യമുണ്ട് യാക്കോബിനോട്. എന്താ പറഞ്ഞേ? നീ കിടന്നുറങ്ങുന്ന ഈ സ്ഥലം നിനക്കും നിന്റെ സന്തതികൾക്കുമായിട്ട് ഞാൻ തരും. ഭയങ്കര ഒരു സദ്വാർത്ഥയാണത്. നീ കിടന്നുറങ്ങുന്ന പരദേശിയായിട്ട് കിടന്നുറങ്ങുന്ന ഈ മണ്ണ് നിനക്കും നിന്റെ സന്തതികൾക്കുമായിട്ട് ഞാൻ തരുമെന്ന് ദൈവദൂതൻ വന്ന് യാക്കോബിനെ രാത്രിയിൽ പാതിരായ്ക്ക് വിളിച്ചുണർത്തി പറയുന്നു. അപ്പൊ അവിടെ ഒരു ദർശനം യാക്കോബിന് കിട്ടുന്നുണ്ട്. യാക്കോബ് ഒരു ഗോവണി കാണുന്നു. ഗോവണി ഒരറ്റം ഭൂമിയിലും മറ്റൊരറ്റം ആകാശത്ത് ഉറപ്പിച്ചിരിക്കുന്നു. അതിലൂടെ ദൂതന്മാർ കയറി ഇറങ്ങുകയും ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകം 28:10-13 ഭൂമിയിൽ ഉറപ്പിച്ചിരിക്കുന്ന ഗോവണി അതിൻ്റെ മുകളറ്റം ആകാശത്തും ഒരറ്റം ഭൂമിയിലുമാണ് ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതിലൂടെ ദൂതന്മാർ കയറിയിറങ്ങുന്നു. ഉൽപ്പത്തി പുസ്തകം 28:13 കർത്താവ് യാക്കോബിനോട് പറഞ്ഞു, നീ കിടക്കുന്ന ഈ മണ്ണ് നിനക്ക് നിന്റെ സന്തതികൾക്കുമായി ഞാൻ നൽകും. പ്രതിസന്ധികളിൽ കരുത്ത് നേടുന്ന അവസ്ഥയാണ് യാക്കോബിനെ കാണുന്നത്. ഒന്നുമില്ലായ്മയിൽ ദൈവം അവൻ്റെ കൂടെ വരുന്നു, അവനെ ശക്തിപ്പെടുത്തുകയാണ്, ബലം കൊടുക്കുകയാണ്. അപ്പോൾ ഓരോ പ്രതിസന്ധിയിലും നമ്മൾ ശക്തി പ്രാപിക്കുന്നതാണ്. നമുക്കുണ്ടാകുന്ന വേദനകൾ, ഇല്ലായ്മകൾ, തകർച്ചകൾ, ഇതൊന്നും നമ്മെ തകർക്കാനിടയാകുന്നതല്ല, ആകാൻ പാടില്ല. ഇവയിലെല്ലാം ദൈവത്തിൻ്റെ ഒരു കരം കാണാൻ കഴിയുമ്പോഴാണ് പ്രതികൂല സാഹചര്യങ്ങളെ അനുകൂലമാക്കി മാറ്റാനായിട്ട് പറ്റുന്നത്. വിശുദ്ധ ജോൺ പോൾ 2 മാർപ്പാപ്പായുടെ ജീവിതത്തിലുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, കൽക്കരി ഖനിയിൽ പോയി കഠിനമായ ജോലി ചെയ്ത് ജീവിച്ച അവസ്ഥയാണ് എൻ്റെ ജീവിതത്തെ ഏറ്റവും അധികം സ്വാധീനിച്ചതും ശക്തിപ്പെടുത്തിയതും. കൽക്കരി ഖനിയിൽ പോയി കഠിനമായ ജോലി ചെയ്ത് ഒരു ജോലിക്കാരനായിട്ട് അവിടെ കിടന്ന് ചെയ്ത ജോലി, ആ ദിവസങ്ങളാണ് എന്നെ ഏറ്റവും അധികം ശക്തിപ്പെടുത്തിയത്. പിന്നീട് മാർപ്പാപ്പായിട്ട് റോമായിൽ വരുമ്പോഴും അന്ന് കൽക്കരി ഖനിയിൽ പ്രതിസന്ധിയിലായിരുന്ന എനിക്ക് ദൈവം നൽകിയ ശക്തിയാണ് ഈ വഴിയിലും എനിക്ക് കൃപയായിട്ടുണ്ടാവുന്നതെന്നാണ് ജോൺ പോൾ 2 മാർപ്പാപ്പ പറയുന്നത്. പ്രതിസന്ധികളിൽ നിന്ന് ഓടി ഒളിക്കാതിരിക്കുക. പത്രോസിൻ്റെ നടപടികൾ എന്ന ആക്ട്സ് ഓഫ് പീറ്റർ എന്ന ഗ്രന്ഥത്തിൽ ഒരു സംഭവം പ്രതിപാദിക്കുന്നുണ്ട്. പത്രോസിന് എന്തെങ്കിലും സംഭവിച്ചാൽ റോമിലെ സഭയെ അന്യം നിന്നു പോകുമെന്ന് അവിടുത്തെ പ്രിയപ്പെട്ട വിശ്വാസികൾ കരുതുകയാണ്. അതുകൊണ്ട് പത്രോസിനോട് വിശ്വാസികൾ പറഞ്ഞു, നീ ഇവിടെ നിൽക്കേണ്ട, ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടുകൊള്ളുക. നിന്നെ കൊല്ലാൻ ഉള്ള അവസ്ഥയെല്ലാം ഉണ്ടാകുന്നു. അതുകൊണ്ട് കൊല്ലപ്പെടുന്നതിന് മുമ്പ് നീ ഇവിടെ നിന്ന് റോമാ നഗരം വിട്ട് പ്രാന്തപ്രദേശങ്ങളിൽ എവിടെയെങ്കിലും പോയി ജീവിക്കുക. ഇത് സ്നേഹമുള്ളവരെല്ലാം ചേർന്ന് പത്രോസിനോട് പറഞ്ഞതാണ്. അവർ പറയുന്ന കേട്ട് പത്രോസ് പോവുകയാണ്. റോമാ നഗരം വിട്ടു പോകുന്ന അവസരത്തിലാണ് പോകുന്ന വഴിക്ക് കണ്ടു ഈശോ വരുന്നു. ഈശോയെ കണ്ടപ്പോൾ പത്രോസ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, കോവാദീസ്. കോവാദീസ് എന്ന് കേട്ടിട്ടില്ലേ? കോവാദീസ് ദോമിനോ, കർത്താവേ എന്നാണ് ആ ചോദ്യം. അങ്ങ് എവിടെ പോകുന്നു എന്ന് പത്രോസ് ഈശോയോട് ചോദിച്ചു. ഈശോ അവനോട് പറഞ്ഞു, ഞാൻ വീണ്ടും ക്രൂശിക്കപ്പെടാൻ വേണ്ടി പോവുകയാണ് റോമായിലേക്ക്. പത്രോസ് ഞെട്ടി, നീ വീണ്ടും ക്രൂശിക്കപ്പെടാൻ പോവുകയാണോ? കർത്താവ് പറഞ്ഞു, ഞാൻ വീണ്ടും ക്രൂശിക്കപ്പെടാൻ വേണ്ടി പോകുന്നു. അപ്പോൾ പത്രോസിന് മനസ്സിലായി താൻ ഓടിപ്പോകുന്നത് കൊണ്ടാണ് കർത്താവ് ഇങ്ങനെ പറയുന്നത്. അവൻ അവിടെ നിന്ന് തിരികെ റോമായിലേക്ക് പോകുന്നതും ഭീരോചിതമായിട്ട് മരണം ഭരിക്കുന്നതെല്ലാം നമ്മൾ അറിയുന്നുണ്ട്. പത്രോസ് പറഞ്ഞു, ഗുരുവിനെ പോലെ എന്നെ കുരിശിത്തറയ്ക്കരുത്, തലകീഴായിട്ട് കുരിശിത്തറയ്ക്കുക. എനിക്ക് ഗുരുവിൻ്റെ പാദങ്ങൾ ചുംബിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയാണത്. അത്ര ശക്തമായ
വാക്കുകളാണ് പത്രോസ് പറയുന്നത്. ദൈവത്തിൻ്റെ വലിയ ശക്തി, അസീസിയിലെ ഫ്രാൻസിസ് രണ്ടാം ക്രിസ്തു എന്നെല്ലാം അറിയപ്പെടുന്ന വ്യക്തിയാണല്ലോ അദ്ദേഹം. 1000 ഏക്കറിൻ്റെ പ്രമാണം അപ്പം കൊടുത്തത് തിരികെ കൊടുത്തിട്ട് കയ്യിൽ ഭിക്ഷാപാത്രവുമായി അസീസിയുടെ തെരുവിലൂടെ നീങ്ങിയ ഈ മനുഷ്യൻ, ഈ മനുഷ്യനെ സ്വാധീനിച്ചു ദൈവത്തിൻ്റെ ശക്തി, പരിശുദ്ധാത്മാവ്. 1000 ഏക്കറിൻ്റെ പ്രമാണമാണ് അസീസിയിലെ ഫ്രാൻസിസ് അപ്പം കൊടുത്തത്. ഈ പ്രമാണം തിരികെ കൊടുത്തുകൊണ്ട് കയ്യിൽ ഭിക്ഷാപാത്രവുമായി അസീസിയുടെ തെരുവിലൂടെ പോയ ഫ്രാൻസിസിനെ നോക്കി ആളുകളൊക്കെ വിളിച്ചു, ഇവൻ ഭ്രാന്ത് പിടിച്ചു. ഇവൻ അപ്പൻ ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞു, വീട്ടിലുള്ളവരും പറഞ്ഞു, ഇവന് ഭ്രാന്ത് പിടിച്ചു അശ്രാദത്ത്, അല്ലെങ്കിൽ ഇവൻ ഇതുപോലത്തെ വലിയ വിഡ്ഢിതം കാണിക്കുമോ. അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹത്താൽ ഭ്രാന്ത് പിടിച്ച അസീസി, ആ അസീസിയുടെ ഭ്രാന്ത് കൊണ്ട് 1000 കണക്കിന് ചെറുപ്പക്കാരാണ് അവൻ്റെ പിന്നാലെ കൂടിയത്. എല്ലാം ഉപേക്ഷിച്ച് കയ്യിൽ ഭിക്ഷാമാത്രവുമായിട്ട് തെരുവിലൂടെ പോയ ഈ മനുഷ്യൻ്റെ പിന്നാലെ 1000 കണക്കിന് ചെറുപ്പക്കാർ ആവേശം കൊണ്ട് ഇറങ്ങിപ്പുറപ്പെട്ടു. അത് ലോകത്തിന് മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായിരുന്നു. അപ്പം അങ്ങനെ ലോകത്തെ മുഴുവൻ മാറ്റിമറിച്ച ദൈവത്തിൻ്റെ സ്നേഹ കൊടുങ്കാറ്റായി അസീസിയിലെ ഫ്രാൻസിസിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ വീണ്ടും 18:1-15 വചനങ്ങളിൽ അബ്രാഹവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. ഉൽപ്പത്തി 18, മാമ്പറയുടെ ഓക്കുമരത്തോപ്പിന് സമീപം കർത്താവ് അബ്രാഹത്തിന് പ്രത്യക്ഷപ്പെടുകയാണ്. വെയിൽ മൂത്ത സമയത്ത് കൂടാരവാതിക്കൽ അബ്രാഹം ഇരിക്കുമ്പോൾ കണ്ടു, മൂന്ന് പേര് വരുന്നു. മൂന്ന് പേരെതിരെ വരികയാണ്. അവരെ കണ്ടപ്പോൾ അബ്രാഹം എഴുന്നേറ്റ് ചെന്ന് അവരെ താണു വീണ് അവരോട് കേണപേക്ഷിച്ചു, നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വരിക, വിശ്രമിക്കുക, ഭക്ഷണം കഴിക്കുക എന്നെല്ലാം പറയാം. അബ്രാഹം സാറയോട് പറഞ്ഞു, മൂന്നിടങ്ങഴി മാവെടുത്ത് കുഴച്ച് അപ്പമുണ്ടാക്കുക. അബ്രാഹം ഓടിച്ചെന്ന് തൻ്റെ കാലിക്കൂട്ടത്തിൽ നിന്ന് കൊഴുത്ത ഒരു ഇളം മൂരിക്കുട്ടിയെ പിടിച്ച് കൊന്ന് വേലക്കാരനെ ഏൽപ്പിച്ചു പാകം ചെയ്യാൻ. ഉടനെ അവൻ അത് പാകം ചെയ്തു. അബ്രാഹം എന്ന വ്യക്തിയെക്കുറിച്ച് നമുക്കൊന്ന് കാണാൻ പഠിക്കാൻ പറ്റുന്നൊരവസരമാണ്. അബ്രാഹം ആരായിരുന്നു? വിശ്വാസികളുടെ പിതാവെന്ന് അബ്രാഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അബ്രാഹം തൻ്റെ ഏകമകനെ ബലിയർപ്പിക്കാൻ തയ്യാറായി. ദൈവം പറഞ്ഞപ്പോൾ നാട് വിട്ട് ദൈവം പറയുന്ന പ്രകാരം പോകാൻ തയ്യാറായി. ഇതുകൊണ്ടെല്ലാം ദൈവവുമായുള്ള അതിശക്തമായൊരു ബന്ധം പുലർത്തുന്ന വിശ്വാസികളുടെ പിതാവായിട്ടെല്ലാം അബ്രാഹം വിളിക്കപ്പെടുന്നുണ്ട്. അതിനിടയിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്ന മറ്റു ചില നല്ല ഗുണങ്ങളാണ് അബ്രാഹത്തിൽ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ നമ്മൾ കേട്ട ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തിലെ സംഭവങ്ങളാണ്. അബ്രാഹം വീട്ടിലിരിക്കുമ്പോൾ വഴിയെ വരുന്നവരെ കണ്ടു. മൂന്ന് പേര് വഴിയെ വരുന്ന കണ്ടു. പഴയ കാലമാണ്, വണ്ടിയൊന്നുമില്ല. ഇന്നിപ്പോൾ എല്ലാവർക്കും വണ്ടിയുണ്ടല്ലേ. കൺവെൻഷൻ ആണെങ്കിലും നമ്മളെല്ലാം വണ്ടിയിലാണ് വന്നിരിക്കും. ഇത് കഴിഞ്ഞാൽ ഉടനെ വണ്ടി കയറാൻ പോവാം. പക്ഷെ പഴയ കാലത്ത്, അബ്രാഹത്തിൻ്റെ കാലത്ത് വണ്ടിയില്ല, നടന്ന് പോകണം. നീണ്ട യാത്രക്കാരാണ് ഇങ്ങനെ യാത്ര ചെയ്ത് പോകുന്നത്. വഴിയിലൊന്നും ഭക്ഷണം കിട്ടാനൊരു മാർഗ്ഗമൊന്നുമില്ല, തട്ടുകടയൊന്നുമില്ല. ഇപ്പോഴാണ് എന്തൊരു തട്ടുകടയുണ്ട്, അല്ല റെസ്റ്റോറൻറ്റുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ഇപ്പോൾ വഴിയിലെല്ലാം ഉണ്ട്. അന്നൊന്നും കിട്ടാനില്ല. അതുകൊണ്ട് വീടുകളിൽ ഇങ്ങനെ വഴിയാത്രക്കാരെ പരിചരിക്കുന്നത് പുണ്യമെന്ന് കരുതുന്ന ഒരു പശ്ചാത്തലം. ക്ഷീണിച്ച് വരുന്ന വഴിയാത്രക്കാർക്ക് വിശ്രമം കൊടുക്കാനും ഭക്ഷണം കൊടുക്കാനും ഒക്കെ കഴിയുന്നത് പുണ്യമാണെന്ന് കരുതുന്ന ഒരു സംസ്കാരം. അത് അബ്രാഹത്തിൻ്റെ ആ ഒരു പ്രത്യേക സ്വഭാവം അവിടെ വ്യക്തമാണ്, ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നതാണ്. അബ്രാഹം അത്രമാത്രം കാര്യമായിട്ടാണ് അത് സ്വീകരിക്കുന്നത്. അവരെല്ലാം എത്ര മനോഹരമായിട്ട് അദ്ദേഹം സ്വീകരിക്കുന്നു. എഴുന്നേറ്റ് ചെന്ന് താണ് വീണ് അപേക്ഷിക്കുന്നു, എൻ്റെ വീട്ടിലേക്ക് വരിക, വന്ന് വിശ്രമിച്ച് ഭക്ഷണം കഴിച്ച് പോകാം എന്നാണ് അബ്രാഹം അവരോട് പറയുന്നത്. മറ്റൊരു കാര്യം കൂടി അബ്രാഹത്തിന് നമുക്ക് ശ്രദ്ധിക്കാവുന്ന, അബ്രാഹം
സാറയുടെ അടുത്ത് നിന്ന് പറഞ്ഞു അപ്പം ഉണ്ടാക്കണം. മൂന്നിടങ്ങഴിയും മാവ്, മൂന്ന് പേര് വന്നിട്ടുണ്ട്, മൂന്നിടങ്ങഴിയും മാവ് കുഴച്ച് അപ്പം ഉണ്ടാക്കും. മാവ് കുഴച്ച് അപ്പം ഉണ്ടാക്കാനേ സാറയോട് പറഞ്ഞുള്ളൂ, കടുത്ത ജോലിയൊന്നും പറഞ്ഞില്ല. മൂരിക്കുട്ടിയെ കൊല്ലാനുള്ളതൊക്കെ സ്വന്തമായിട്ട് ഏറ്റെടുത്തു അബ്രഹാം. ഭാര്യയോട് അത്രമാത്രം പരിഗണനയുണ്ട്, ഭാര്യയെ കഷ്ടപ്പെടുത്തരുതെന്നുള്ളൊരു ചിന്തയുണ്ട് അബ്രഹാമത്തിന്. നമ്മുടെ എല്ലാ ഭർത്താക്കന്മാർക്കും അങ്ങനെ ചിന്തയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ഭാര്യമാരെ ഒന്നും കഷ്ടപ്പെടുത്തരുത്, അതുകൊണ്ട് അവരും ആ പണിയൊക്കെ ചെയ്യാൻ കൂടും. ഇവിടെ അബ്രഹാം എന്താ ചെയ്തത്? പോയി മൂരിക്കൂട്ടത്തിൽ നിന്നൊരു മൂരിയെ കൊന്ന് പാചകക്കാരനോട് പരിചാരകനോടൊപ്പം അത് പാകം ചെയ്യുകയാണ്. പാകം ചെയ്ത് അവർക്ക് അവൻ വിളമ്പി കൊടുക്കുകയാണ്. നല്ലൊരു കേറ്ററിംഗ് സർവീസ്. കേറ്ററിങ്ങിൻ്റെ ഉപജ്ഞാതാവ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അബ്രഹാമാണെന്ന് പറയാം. ഇത്ര മനോഹരമായിട്ടൊരു കേറ്ററിംഗ് ആണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വന്നവർക്ക് നല്ല ഭക്ഷണം, വെണ്ണയും പാലും മൂരി ഇറച്ചി കറിയും, ഇതാണ് വിളമ്പി കൊടുക്കുന്നത്. നോമ്പായിപ്പോയി എല്ലാവരും നമുക്ക് മൂരിയിറച്ചി പാകം ചെയ്ത് കിട്ടായിരുന്നു. കൺവെൻഷൻ എല്ലാവർക്കും മൂരിയിറച്ചി കൊടുത്തേക്കാമെന്ന് തീരുമാനിക്കാൻ പറ്റുമായിരുന്നു. ഒറ്റ കുഴപ്പമേ ഉള്ളൂ, നോമ്പായിപ്പോയി. അബ്രഹാം വന്നവർക്കെല്ലാം നന്നായിട്ട് വിളമ്പി കൊടുത്തു. ഉൽപ്പത്തി പുസ്തകം 18:8, അബ്രഹാം വെണ്ണയും പാലും പാകം ചെയ്ത മൂരിയിറച്ചി കറിയും അവർക്ക് വിളമ്പി കൊടുത്തു. ഉൽപ്പത്തി പുസ്തകം 18:10, ഭക്ഷണമൊക്കെ കിട്ടിക്കഴിഞ്ഞ അപ്പോൾ അവരവരോട് ഒരു ചോദ്യം പറച്ചിലെല്ലാം പറയുന്നുണ്ട്. വസന്തത്തിൽ ഞങ്ങൾ വീണ്ടും ഇതിലെ വരുമ്പോൾ നിന്റെ ഭാര്യ സാറായിൽ നിനക്കൊരു മകൻ ജനിക്കും. ഇത് പറഞ്ഞപ്പോഴാണ് അബ്രഹാമിന് മനസ്സിലാകുന്നത് ഈ വന്നവരാരെന്ന്. ദൈവം കൊടുത്ത വാഗ്ദാനം ആവർത്തിക്കപ്പെടുന്നു, നിനക്കൊരു പുത്രൻ ജനിക്കും എന്ന കാര്യം ഇവർ ആവർത്തിച്ചപ്പോഴാണ് അബ്രഹാമത്തിന് മനസ്സിലാവുന്നത് ഈ വന്നവർ ആരാണ്. ദൈവം തന്നെ സന്ദർശിച്ചിരിക്കുന്നു. ഇവിടെയാണ് മത്തായിയുടെ സുവിശേഷം 25:40, ഈശ പറയുന്നുണ്ടല്ലോ, എൻ്റെ ഏറ്റവും എളിയവർക്കായി നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. അബ്രഹാം വെറും വഴിപോക്കര്, കാണുകയോ കേൾക്കുകയോ ചെയ്യത്തില്ലാത്ത, ആരാന്നും അറിയത്തില്ലാത്തവരെ വഴി തൻ്റെ വീട്ടിലേക്ക് വിളിച്ച് കയറ്റി അവർക്ക് ഭക്ഷണം കൊടുത്ത് വിശ്രമിപ്പിച്ചപ്പോൾ, അനുവദിച്ചപ്പോൾ, അക്ഷരാർത്ഥത്തിൽ ദൈവത്തെ തന്നെ, ദൈവം അബ്രഹാമത്തെ സന്ദർശിച്ചു. പരിശുദ്ധ ത്രിത്വവുമായിട്ട് ബന്ധപ്പെട്ടാണ് ആദിമസഭയിൽ ഇത്. മൂന്നാളുകൾ അബ്രഹാമത്തെ സന്ദർശിച്ചു. ആദിമസഭയിൽ ഇത് പരിശുദ്ധ ത്രിത്വത്തെ സംബന്ധിക്കുന്ന മനോഹരമായൊരു ടെക്സ്റ്റാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ 16-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് ധനവാനും ലാസറിൻ്റെയും ഉപമയിൽ. ധനവാനിൻ്റെയും ലാസറേയും ഉപമ ഈശ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഉപമയിൽ എന്താണ് ധനവാൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്? എന്തെങ്കിലും ഈ ധനവാന് കുഴപ്പമുണ്ടോ? എന്താ, ഒരു കുഴപ്പമില്ല. അവൻ യഹൂദ നിയമങ്ങൾ, മോശം കൊടുത്ത കൽപ്പനകളെല്ലാം കൃത്യമായിട്ട് പാലിക്കുന്ന നല്ല ഒരു മനുഷ്യനാണ്. മഹാനായ സയൻറ്റിസ്റ്റാണ് ആൽബർട്ട് ഐൻസ്റ്റൈൻ. ഐൻസ്റ്റൈൻ മരിക്കുന്നതിന് മുമ്പ് ശിഷ്യന്മാരെ ചോദിച്ചു ഐൻസ്റ്റൈനോട്, അങ്ങയുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് നൽകാനുള്ള സന്ദേശം എന്താണ്? ഉടനെ അദ്ദേഹം ഒരു കാര്യം അവരോട് പറഞ്ഞു, ഞാനൊരു സയൻറ്റിസ്റ്റാണ്, അനതിവിദൂരമായ നക്ഷത്രങ്ങളിലേക്ക് യാത്ര ചെയ്തവനാണ് ഞാൻ. അനതിവിദൂരമായ നക്ഷത്രങ്ങളിലേക്ക് നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളുമായിട്ട് യാത്ര ചെയ്ത വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഒറ്റ സങ്കടം ഇപ്പം എനിക്കുള്ളൂ, തൊട്ടടുത്തുള്ള നക്ഷത്രം കണ്ടില്ലല്ലോ എന്നുള്ള വിഷം. ഓടാനുകൂടി അകലെയുള്ള നക്ഷത്രങ്ങളിലേക്കെല്ലാം പരീക്ഷണവുമായിട്ട് പോയപ്പോഴും തൊട്ടടുത്തുള്ള നക്ഷത്രം കണ്ടില്ലല്ലോ. ഇതാണ് ധനവാന്റെ പ്രശ്നം. ധനവാന്റെ പടിവാതിക്കൽ ഒരു നക്ഷത്രം ഉണ്ടായിരുന്നു, ലാസർ. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഇതുപോലെ അനേകം നക്ഷത്രങ്ങളുണ്ട്. ദൈവകൃപയ്ക്ക് സാധ്യത മുഴുവൻ നിറച്ചുകൊണ്ടുള്ള നക്ഷത്രങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അത് കാണാതെ പോകുന്നു എന്നുള്ള ബുദ്ധിമുട്ട്. ധനവാന് പറ്റിയ ഏക പരാജയം ഇതാണ്. ധനവാന് സ്വർഗത്തിലേക്ക്, അബ്രഹാമത്തിൻ്റെ മടിയിലേക്ക് കൊണ്ടുപോകാൻ കെൽപ്പുള്ള ഒരു നക്ഷത്രം പടിവാതിക്കൽ ഉണ്ടായിരുന്നു, അത് കാണാതെ പോയി. നമ്മുടെയും ജീവിതത്തിൽ സംഭവിക്കാം.
അബ്രഹാമത്തിന്റെ മടിയിലേക്ക് ലാസറിനെ പോയപ്പോൾ തന്നെ ഈ ധനവാനും പോകാമായിരുന്നു. അതിനുള്ള എല്ലാ സാധ്യതയും തൊട്ടടുത്തുണ്ടായിരുന്നു, കൺമുമ്പിലുണ്ടായിരുന്നു. പക്ഷെ കണ്ടില്ല, ലാസർ എന്ന നക്ഷത്രം കാണാതെ പോകുന്നു. നമുക്കൊന്ന് ആത്മപരിശോധനയ്ക്ക് ഉള്ളൊരവസരമാണ്. നക്ഷത്രങ്ങളായിട്ട് സ്വർഗത്തിലേക്ക് നമ്മെ കൊണ്ടുപോകാൻ പോകുന്ന ഒത്തിരി ദൈവ കൃപയുടെ സാധ്യതകൾ, അനന്തമായിട്ട് കിടക്കുന്ന നക്ഷത്രങ്ങൾ ചുറ്റുപാടുമുണ്ട്. കാണുന്നുണ്ടോ? കണ്ണു തുറക്കാനുള്ള ഒരു വലിയ അവസരമാണ്. ന്യായാധിപന്മാരുടെ പുസ്തകത്തിലേക്കാണ് ഞാൻ അടുത്തതായിട്ട് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ന്യായാധിപന്മാരുടെ പുസ്തകം 13:1-24. സോറായിൽ ദാൻ ഗോത്രക്കാരനായ മനോവ എന്നൊരാളുണ്ടായിരുന്നു. നല്ല പേരാണ് മനോവ, അത്ര നല്ല പേരല്ലേ? ഇരിക്കുന്നില്ലല്ലോ ആരും, ഒന്ന് കൈയൊക്കെ പൊക്കിക്കേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഒച്ചേ പറ. നിങ്ങൾക്കറിയാന്നുള്ളതാണ് നല്ലതായിട്ടെല്ലാം. മനോവ നല്ലൊരു പേരാണ്, നല്ല മനുഷ്യനാണ്. ഈ പേര് പോലെ തന്നെ നല്ല മനുഷ്യനാണ്. അതെന്താണ്? അദ്ദേഹത്തിൻ്റെ അടുത്ത കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് പിടികിട്ടും. സോറായിൽ ദാൻ വംശജനായ മനോവ എന്നൊരാളുണ്ടായിരുന്നു. അവൻ്റെ ഭാര്യ വന്ധ്യയായിരുന്നു, കുഞ്ഞുങ്ങളില്ലായിരുന്നു അവന്. മനോവ വയലിലായിരുന്നപ്പോൾ കർത്താവിൻ്റെ ദൂതൻ ഭാര്യയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, നിനക്ക് മക്കളില്ല, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ഇതാണ് ഭാര്യയോട് കർത്താവിൻ്റെ ദൂതൻ വന്ന് പറയുന്നത്. ഭർത്താവ് മനോവ വയലിൽ നിന്ന് വന്നപ്പോൾ ഭാര്യ പറഞ്ഞു, ഇന്നൊരു ദൈവമനുഷ്യൻ എൻ്റെ അടുക്ക വന്നു, എന്നിട്ട് എന്നോട് പറഞ്ഞു ഒരു കുഞ്ഞ് ജനിക്കുമെന്ന് പറഞ്ഞു. ഉടനെ മനോവ പ്രാർത്ഥിച്ചു, കർത്താവെ, ന്യായാധിപന്മാരുടെ പുസ്തകം 13:8 മനോവയുടെ പ്രാർത്ഥനയാണ്. കർത്താവെ, അങ്ങ് അയച്ച ദൈവപുരുഷൻ വീണ്ടും ഞങ്ങളുടെ അടുക്കൽ വന്ന് ജനിക്കാനിരിക്കുന്ന ശിശുവിന് വേണ്ടി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയിക്കാനിടയാക്കണമേ. ഒരു കുഞ്ഞ് ഒരു വീട്ടിൽ ജനിക്കാൻ പോകുന്ന വലിയ സംഭവത്തിന് വേണ്ടി എങ്ങനെയാണ് ഒരു കുടുംബം ഒരുങ്ങേണ്ടതെന്ന് പഠിപ്പിക്കണമേ എന്ന് മനോവ പ്രാർത്ഥിക്കുന്നു ദൈവത്തോട്. ഒരു കുഞ്ഞിനെ ജന്മം കൊടുക്കുന്ന എല്ലാ വീടുകളിലും മനോവയുടെ പ്രാർത്ഥന പ്രധാനപ്പെട്ടതാണ്. ഒരു കുഞ്ഞൊരു കുടുംബത്തിൽ ജനിക്കാൻ പോകുന്നതാണ് ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത്. ആ സംഭവത്തിന് വേണ്ടി എങ്ങനെയാണ് ഒരു കുടുംബം ഒരുങ്ങേണ്ടതെന്ന് കൃത്യമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ച് അപേക്ഷിക്കുന്ന മനോവ. ഇതിൻ്റെ കുറവ്, ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു, ഞങ്ങൾ എന്തു ചെയ്യണം? അപ്പോഴാണ് വീണ്ടും ദൈവപുരുഷൻ പ്രത്യക്ഷപ്പെടുന്നു. വീണ്ടും മനോവ വയലിലായപ്പോൾ ദൈവപുരുഷൻ വീണ്ടും ഭാര്യയുടെ അടുക്കൽ വന്നു. ഇത്തവണ ഭാര്യ ഓടി മനോവയുടെ അടുക്കലേക്ക് ഓടിച്ചെന്ന് പറഞ്ഞു, ദേ കഴിഞ്ഞ ദിവസം വന്നയാൾ വീണ്ടും വന്നിരിക്കുന്നു, നമുക്ക് ഓടി വരാമെന്ന് പറഞ്ഞ് ഭർത്താവിനെയും കൂട്ടിക്കൊണ്ട് വീട്ടിൽ ചെന്നു. ആ നല്ല ഭാര്യയല്ലേ? നമ്മുടെ അമ്മമാരെ പോലെയാണ് എല്ലാവരും. ഓടിപ്പോയി, ദേ വന്നിരിക്കുന്നു, നിൻ്റെ പ്രാർത്ഥന പോലെ തന്നെ ഭർത്താവിൻ്റെ അടുക്കൽ ഓടി ഭർത്താവിനെ കൂട്ടിക്കൊണ്ട് വന്നു. അപ്പോൾ മനോവ ചോദിച്ചു, കുഞ്ഞ് ജനിക്കുമ്പോൾ കുഞ്ഞിൻ്റെ ജീവിതചര്യ എങ്ങനെയായിരിക്കണമെന്നൊന്ന് പറയണം. കുഞ്ഞ് ജനിക്കുമ്പോൾ കുഞ്ഞിൻ്റെ ജീവിതചര്യ എങ്ങനെയായിരിക്കണമെന്നൊന്ന് പഠിപ്പിക്കണം. അതാണ് അപേക്ഷ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയുള്ളൊരു ജീവിതചര്യ, ദൈവ കൃപയിൽ കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്തണം എന്ന് പഠിപ്പിക്കാൻ മനോവ ദൈവത്തോട് തന്നെ അപേക്ഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറഞ്ഞത് കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു അഭിക്ഷയം കിട്ടാതെ പോകുന്നതിൻ്റെ കുറവ് ഗുരുതരമായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്നുണ്ട്. നല്ല ഒരുക്കമില്ലാത്ത ഒരവസ്ഥയിൽ ജനിക്കുന്ന ഒരു കുഞ്ഞിന് ഏറെ ആഘാതങ്ങൾ ഉണ്ടാകുന്നു. ഏറെ മാനസികമായിട്ടും വൈകാരികമായിട്ടും ഒക്കെയുള്ള പ്രശ്നം. ഇത് കുഞ്ഞ് വളർന്ന് വലുതായി കല്യാണവും കഴിച്ച് ഒക്കെ വളർന്ന് വന്നു കഴിയുമ്പോൾ ഇതിൻ്റെ എല്ലാം പ്രശ്നങ്ങൾ ഇങ്ങനെ വളർന്നു വളർന്നുകൊണ്ടിരിക്കും. നമ്മൾ അന്വേഷിക്കും, എന്തുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെ പ്രവർത്തിക്കുന്നത്? പുറമേ നല്ല മനുഷ്യനാണ്, അകത്ത് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ മുഴുവൻ മഴക്കാണെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ആരും ചിലരെ പറ്റി ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ അവർക്ക് എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ ഇങ്ങനെ ആയിരിക്കുന്നത്, എന്താണ് ഇങ്ങനെ ചെയ്തത്,
അടിസ്ഥാനപരമായ കാര്യം വളരെ വ്യക്തമാണ്. കുഞ്ഞുനാളിൽ തന്നെ അഭിഷേകം കിട്ടണം. നല്ല ഒരുക്കത്തിൽ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ ജന്മം കൊടുക്കുന്ന അവസ്ഥയിൽ ആ കുഞ്ഞുങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ബലം അതാണ്. പ്രലോഭനങ്ങളും പരീക്ഷകളും ഒക്കെ അവരുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ വീഴാതിരിക്കാനുള്ള ശക്തി ദൈവം കൊടുക്കുന്നു. എത്ര കുഞ്ഞുങ്ങളാണ് വീണു പോകുന്നത് പരീക്ഷയും പ്രലോഭനവും എല്ലാം ഉണ്ടാകുമ്പോൾ. പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. പരിശുദ്ധാത്മാവുണ്ടെങ്കിലേ അത് സാധിക്കുകയുള്ളൂ. പിടിച്ചു നിൽക്കണം. പരീക്ഷകളും പ്രലോഭനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വീഴാതിരിക്കാൻ, ദൈവത്തിന് നിരക്കാത്തതൊന്നും ജീവിതത്തിൽ ചെയ്യാതിരിക്കാൻ ദൈവത്തിൻ്റെ ശക്തി മാതാപിതാക്കന്മാർ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് വളർത്തണം. ചെറുപ്പം മുതൽ അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ നല്ല ഈ അഭിക്ഷേപം കൊടുക്കണം. ഇത് കിട്ടാതെ വരുമ്പോഴാണ് ലോകത്തിൻ്റെ പിറകെ എല്ലാം ഓടിപ്പൂടക്കും. എവിടെയാണ് സന്തോഷ സുഖമെന്നെല്ലാം വിചാരിച്ച്. അപ്പം മനോവ ചെയ്ത കാര്യം വളരെ പ്രധാനമാണ്. ഇത് തന്നെയാണ് ലൂക്കാ സുവിശേഷം 1:41 മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായി. വലിയൊരു ശക്തിയാണ്. അതുകൊണ്ടാണ് യോഹന്നാനെ കുറിച്ച് ഈശോ പറയുന്നുണ്ടല്ലോ, ഈശോ പറയുന്ന സാക്ഷ്യം ലൂക്കാ സുവിശേഷം 7:28 സ്ത്രീകളിൽ ജനിച്ചവനിൽ ഇവനേക്കാൾ വലിയവനായിട്ട് ആരുമില്ല. യോഹന്നാനെ കുറിച്ചുള്ള ഈശോ പറഞ്ഞ ഏറ്റവും മനോഹരമായ വിശേഷണമാണ്, സ്ത്രീകളിൽ ജനിച്ചവനിൽ ഇവനേക്കാൾ വലിയവനായിട്ട് ആരുമില്ല. എന്താ ഇവനുണ്ടായിരുന്നു? പരിശുദ്ധാത്മാവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധാത്മ ശക്തിയിലാണ് യോഹന്നാൻ. അവന് ഒന്നും പേടിയില്ല. ദൈവത്തിൻ്റെ വാക്ക് വചനമായിട്ട് അവൻ എല്ലായിടത്തും സഞ്ചരിക്കുകയാണ്. അപ്പം ദൈവത്തിൻ്റെ ശക്തിയിലാണ് അവൻ മുന്നോട്ട് പോകുന്നത്. സംഖ്യാപുസ്തകം 22 മറ്റൊരു മനോഹരമായ സംഭവമാണ്. സംഖ്യാപുസ്തകം 22:21-35 അസാധാരണമായൊരു സംഭവമാണ് അവിടെ പറയുന്നത്. എന്താ അസാധാരണ സംഭവം എന്ന് പറഞ്ഞാൽ, കഴുത സംസാരിക്കുന്നു. ഏതെങ്കിലും കഴുത സംസാരിച്ച് കേട്ടിട്ടുണ്ടോ? കഴുതയെക്കുറിച്ച് തന്നെ കഴുത എന്നാണ് പറയുന്നത്, സംസാരിക്കുന്നതായിട്ട് ആരും കേൾക്കും. പക്ഷെ കഴുത സംസാരിക്കുന്നു, മനുഷ്യന് ബോധം ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ആ സംഭവമാണ് ഇവിടെ കാണുന്നത്. മോവാബ് രാജാവായ ബാലാക്കിൻ്റെ പ്രേരണയ്ക്ക് വഴങ്ങി ബാലാം യാത്ര പുറപ്പെട്ടപ്പോൾ ആണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നത്. മോവാബ് രാജാവ് ബാലാം എന്ന് പറയുന്ന ദൈവ മനുഷ്യനെ സ്വാധീനിച്ച് പണമൊക്കെ കൊടുത്ത് അവരെ കൊണ്ടുപോവുകയാണ്. ശാപവാക്കുകൾ ഇസ്രായേൽക്കാർക്കെതിരായിട്ട് പറയണം. ഇതാണ് മോവാബ് രാജാവിൻ്റെ ആവശ്യം. അപ്പം അത് മനസ്സിലാക്കി ബാലാം യാത്ര പുറപ്പെട്ടു. ബാലാക്കിൻ്റെ ദൂതന്മാരുടെ കൂടെ കഴുതപ്പുറത്ത് യാത്രയായ ബാലാമിൻ്റെ കഴുത വഴിയിൽ വെച്ച് കണ്ടു. കർത്താവിൻ്റെ ദൂതൻ വാളുമായി വഴിയിൽ നിൽക്കുന്നു. ഊരിപ്പിടിച്ച വാളുമായിട്ടാണ് കർത്താവിൻ്റെ ദൂതൻ വഴിയിൽ നിൽക്കുന്നത്. കഴുത കണ്ടു, പക്ഷേ ബാലാം കണ്ടില്ല, കഴുത കണ്ടു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അതാണ്. നമ്മുടെ ചുറ്റുമുള്ള പലതും എല്ലാം നമ്മൾ കാണുകയല്ല, പക്ഷേ കഴുതയും ആടും പശുവും ഒക്കെ കാണുന്നുണ്ട്. അപ്പം അങ്ങനെ ഊരിപ്പിടിച്ച വാളുമായിട്ട് കർത്താവിനെ ദൂതം നിൽക്കുന്ന കണ്ടപ്പോൾ കഴുത എന്ത് ചെയ്തു? വെട്ടുകിട്ടാതിരിക്കാൻ വയലിലേക്ക് ചാടി. കഴുതയുടെ പുറത്ത് ബാലാം ഇരിപ്പുണ്ട്, പക്ഷെ വയലിലേക്ക് ചാടി. ഉടനെ ബാലാം എന്ത് ചെയ്തു? കഴുതയെ അടിച്ചു. അങ്ങനെയാണല്ലോ നമ്മളെല്ലാം ചെയ്യുന്നത്. വീണ്ടും കഴുതയെ വയലിൽ നിന്ന് കയറ്റി യാത്ര പുറപ്പെട്ടു. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ഇരുവശവും മതിൽ ഉള്ള ഡിങ്ങിയൊരു സ്ഥലത്തെത്തിയപ്പോൾ കർത്താവിൻ്റെ ദൂതൻ വീണ്ടും വഴി നിൽക്കുന്നത് കഴുത കണ്ടു. ഉടനെ അവൻ മതിലിനോട് ചേർന്നു. മതിലിനോട് ചേർന്നപ്പോൾ കഴുതപ്പുറത്തിരുന്ന ബാലാമിൻ്റെ കാല് മതിലിൽ ഉരസി തൊലി പോയി കാണും. മതിലിൽ ഉരഞ്ഞപ്പോൾ തൊലി പോയി കാണും, വേദനിച്ചു. ഉടനെ എന്ത് ചെയ്തു? വീണ്ടും കൊടുത്തു കഴുതക്കെട്ടൊരടി. വീണ്ടും പോവുക. വീണ്ടും പോകുമ്പോഴാണ് എടം വലം തിരിയാൻ സ്ഥലയില്ലാത്ത ഒരു സ്ഥലത്ത് കർത്താവിൻ്റെ ദൂതൻ വഴിയിൽ വാളുമായിട്ട് നിൽക്കുന്നത് കഴുത കണ്ടു. മുന്നോട്ട് പോകാനും പറ്റില്ല, തിരിയാനും പറ്റില്ല, അനങ്ങാനും പറ്റില്ല. പിന്നെ എന്ത് ചെയ്തു? കഴുത ഒറ്റ പണി ചെയ്തു, കിടന്നു കളഞ്ഞു. വെട്ടുകെട്ടാതിരിക്കേണ്ട, അതുകൊണ്ട് കഴുതയ്ക്ക് ബുദ്ധിയില്ലെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? വെറുതെയാ, കഴുത കടന്നു കളഞ്ഞു.
ഉടനെ ബാലാം കഴുതിയ മൂന്നാം പ്രാവശ്യം അടിച്ചു. മൂന്നാം പ്രാവശ്യം അടി കിട്ടിയപ്പോൾ കഴുതയ്ക്ക് കർത്താവ് സംസാരിക്കാൻ ശക്തി കൊടുത്തു എന്നാണ് സംഖ്യാപുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നത്. കഴുത സംസാരിച്ചു, കഴുത ചോദിച്ചു ബാലാമിനോട്, മൂന്ന് പ്രാവശ്യം അടിക്കാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്ന് കഴുത ബാലാമിനോട് ചോദിക്കുക. സംഖ്യാപുസ്തകം 22:28. അപ്പോൾ കർത്താവ് കഴുതയ്ക്ക് സംസാര ശക്തി നൽകി. മൂന്ന് പ്രാവശ്യം അടിക്കാൻ ഞാൻ നിന്നോട് എന്ത് ചെയ്തു? കഴുത ചോദിച്ചു. ബാലാം കഴുതയോട് പറഞ്ഞു, നീ എന്നെ അവഹേളിച്ചു. വാളുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്നെ കൊന്നുകളയുമായിരുന്നു. സംഖ്യാപുസ്തകം 22:30. കഴുത ബാലാമിനോട് ചോദിച്ചു, ഇന്ന് വരെ നീ സഞ്ചരിച്ചിരുന്ന നിന്റെ കഴുതയല്ലേ ഞാൻ? ഇതിനു മുമ്പ് ഒരിക്കലെങ്കിലും ഞാൻ നിന്നോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? അപ്പോൾ കർത്താവ് ബാലാമിൻ്റെ കണ്ണു തുറന്നു. ഊരിയ വാളുമായി വഴിയിൽ നിൽക്കുന്ന കർത്താവിൻ്റെ ദൂതനെ കണ്ട് അവൻ കവിഴ്ന്നു വീണു. ഇപ്പോഴാണ് ബാലാമിൻ്റെ കണ്ണു തുറന്നത്. ഇപ്പോഴാണ് അവൻ ദൂതനെ കാണുന്നത്. ബാലാമിൻ്റെ യാത്ര ശരിയല്ലെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ദൈവായച്ച ദൂതൻ വഴിയിലുണ്ടായിരുന്നു. നമ്മുടെ യാത്ര, നമ്മൾ പോകുന്നതൊക്കെ ശരിയല്ല എന്ന് സൂചിപ്പിക്കാൻ ദൈവം ഇങ്ങനെ സംസാരിക്കുന്നു. ജീവികളിലൂടെയും പ്രകൃതിയിലൂടെയെല്ലാം പ്രകൃതി നമ്മോട് സംസാരിച്ച ഒരു കാലമായിരുന്നല്ലോ കുറച്ച് നാൾ മുമ്പെല്ലാം. വലിയ പ്രകൃതി പ്രളയമെല്ലാം ഉണ്ടായി. പ്രളയം എന്താണ്? പ്രകൃതി മനുഷ്യനോട് സംസാരിച്ചു. ദൈവം പ്രകൃതിക്ക് സംസാര ശക്തി കൊടുത്തപ്പോഴാണ് പ്രകൃതി മുഴുവൻ വെള്ളത്തിനടിയിലായി. പ്രകൃതിക്ക് മുകളിലൂടെ മനുഷ്യൻ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ അതിക്രമങ്ങളും എന്തിനാണ് ഈ പ്രകൃതി ഇതുപോലെ തല്ലുന്നത്? കഴുതയെ മൂന്ന് പ്രാവശ്യം അടിച്ചു ബാലാം. ഇതുപോലെ പ്രകൃതിയെ നിഷ്കരുണമടിക്കുന്ന മനുഷ്യൻ്റെ മുമ്പിൽ ചോദ്യമായിട്ട് പ്രകൃതി പ്രത്യക്ഷപ്പെടുന്ന അവസരമെല്ലാം ഉണ്ട്. തെറ്റുതിരുത്താനുള്ള അവസരമായിട്ടാണ് ദൈവം ഇതെല്ലാം നമുക്ക്. നമ്മുടെ കണ്ണ് തുറക്കപ്പെടണം. ഇപ്പൊ പ്രകൃതിയിൽ ദൈവം സംസാരിക്കുന്നു. ബൈബിളിലുണ്ട് പ്രകൃതി വഴി ഒരു ജീവജാലം, ജീവികളിലൂടെയൊക്കെ ദൈവം സംസാരിക്കുന്ന അവസരമുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 26:31-35 വരെയുള്ള വചനങ്ങൾ ഈശോ പത്രോസിനോടാണ് പറയുന്നത്. ഇന്ന് രാത്രി കോഴി കൂന്നതിന് മുമ്പ് മൂന്ന് തവണ നീ എന്നെ തള്ളിപ്പറയും. പത്രോസ് ഒന്നിന് പറയാ ഒന്നായിട്ട് മൂന്ന് പ്രാവശ്യം ഈശോയെ തള്ളി പറഞ്ഞപ്പോൾ, മൂന്നാം പ്രാവശ്യം അവൻ തള്ളിപ്പറഞ്ഞപ്പോൾ കോഴി കൂകി. അപ്പോഴാണ് അവന് മനസ്സിലാവുന്നത് ഗുരു പറഞ്ഞ കാര്യം. കോഴി കൂകുന്നത് വെറുതെ അല്ല കേട്ടോ, അർത്ഥമുണ്ട്. കോഴി കൂകുന്നതിനും ഒക്കെ അർത്ഥമുണ്ടെന്ന് കണ്ണു തുറക്കാൻ പറ്റണം എന്നുള്ളത് വ്യക്തമാണ്. ദൈവത്തിൻ്റെ സംസാരം ചുറ്റുപാടുകളിലൂടെ ഒക്കെ നമ്മൾ കേട്ടറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദൈവം നമ്മോട് സംസാരിക്കുന്നുണ്ട്. ഞാനൊരു വീട്ടിൽ ചെന്നു. ആ വീട്ടിൽ ചെന്നപ്പോൾ ഭക്ഷണം, നിങ്ങൾക്കിഷ്ടമുള്ള ഭക്ഷണമാണ് എനിക്ക് തന്നത്. എന്താണെന്നറിയാമോ? ചേമ്പ് പുഴുങ്ങിയത് ഇരിക്കുന്നുണ്ട്. ചേമ്പ് പുഴുങ്ങിയത് കിട്ടി. അപ്പം ഇതൊന്ന് മുറിക്കണമല്ലോ. അത് മുറിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ നിന്നൊരു കത്തിയെടുത്ത് ചേമ്പിങ്ങനെ മുറിച്ച് കൊണ്ടിരുന്നപ്പോൾ ആ മുറിക്കുന്ന കത്തി പ്ലേറ്റെ കൊണ്ട് ഒച്ച കെടുക്കുന്നുണ്ട്. അപ്പോൾ LKG പഠിക്കുന്ന ഒരു പെങ്കൊച്ച അവിടെ ഇരിപ്പുണ്ട്. എൻ്റെ കൂടെ ഇരുന്ന് കാപ്പ് കുടിക്കുന്നുണ്ട്, സ്വാതന്ത്ര്യത്തോടുകൂടി. ആ കൊച്ച അവിടെ നിന്ന് പറഞ്ഞു, പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ. LKG പഠിക്കുന്ന കൊച്ചാണ് പറഞ്ഞത്. പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ, ഗസ്റ്റ് വരുമ്പം കൊടുക്കേണ്ട പ്ലേറ്റാണ്. കൊച്ചിന് ബോധമുണ്ടോ? കുഞ്ഞുങ്ങളിലൂടെ ആണ് കൊച്ചുങ്ങളുടെ സ്വാതന്ത്ര്യം. ഇതുകൊണ്ടാണ് ഈശോ പറയുന്നത്, കുഞ്ഞുങ്ങളെ നിങ്ങൾ എൻ്റെ അടുക്ക വരിക. ഇവരെപ്പോലെ ആയെങ്കിൽ മെത്രാനാണെന്നോ മാർപ്പാപ്പയാണെന്നോ ഒന്നും കുഞ്ഞുങ്ങൾക്ക് നോട്ടമൊന്നുമില്ല. ഉള്ള കാര്യം ഉള്ള പോലെ പറയും. പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ, അത് ഗസ്റ്റ് വരുമ്പം കൊടുക്കാനുള്ള പാത്രമാണ് എന്നുള്ള മുന്നറിയിപ്പ് നൽകും. അപ്പം അങ്ങനെയാണ്. അപ്പം ഈ കുഞ്ഞുങ്ങളിലൂടെ
പ്രകൃതിയിലൂടെ പ്രകൃതിയിലെ ജീവജാലങ്ങളിലൂടെ എല്ലാം ദൈവം നമ്മോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സംസാരം ശരിയായിട്ട് ഗ്രഹിക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് ദൈവഹിതപ്രകാരം ജീവിക്കാനായിട്ട് നമുക്ക് കഴിയുന്നത്. യെശയ്യാ പ്രവചനത്തിൽ 41-ാം അധ്യായത്തിലെ ഒരു സംഭവത്തോടു കൂടി ഞാൻ എൻ്റെ ഈ വചന സന്ദേശം അവസാനിപ്പിക്കും, സമയം പൂർണ്ണമാകുന്നതുകൊണ്ട്. 41-ാം അധ്യായം 1-29 വരെയുള്ള വചനങ്ങളാണ്. ഇസ്രായേൽക്കാർ ബാബിലോൺ പ്രവാസത്തിലായി. പാലും തേനും ഒഴുകുന്ന കാനാൻ ദേശത്തെത്തിയ ഇസ്രായേൽക്കാർ പാലും തേനും ഒഴുകുന്ന ദേശത്തു നിന്ന് അവരെ ബാബിലോൺകാർ അടിമകളാക്കി കൊണ്ടുപോയി. തനി അടിമകളായിട്ട് ബാബിലോൺ പ്രവാസത്തിൽ കഴിഞ്ഞ ഇസ്രായേൽക്കാർ, ഇനി ഞങ്ങൾക്കൊരു തിരിച്ചുവരവ് സാധ്യമല്ല എന്ന് വിചാരിച്ച് ഇസ്രായേൽക്കാർ വേദനയിൽ ജീവിക്കുകയാണ്. തിരിച്ചുവരവ് അസാധ്യമാണെന്ന വിധത്തിൽ ശക്തമാണ് ബാബിലോൺ സാമ്രാജ്യം. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമെന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യത്തെക്കുറിച്ച് പറയാറുണ്ട്. പഴയ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനമായ പുരാതന സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായിരുന്നു ബാബിലോൺ സാമ്രാജ്യം. എല്ലാ ശക്തിയും ഞങ്ങൾക്കുണ്ട്. നൂറ്റം കൊണ്ടിരുന്ന ബാബിലോൺ ചക്രവർത്തിയും അവരുടെ എല്ലാ സന്നാഹങ്ങളും. ബാബിലോൺ നഗരത്തിലേക്ക് പ്രവേശിക്കാൻ ഒട്ടും എളുപ്പമല്ല, അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ബാബിലോൺ നഗരത്തിലേക്ക് ആർക്ക് ഓടിക്കയറാൻ പറ്റത്തില്ല, ശത്രുക്കൾ കയറാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ബാബിലോൺ നഗരത്തിലേക്ക് കയറുന്ന വാതിലുകളെല്ലാം നദിയുടെ അടിയിലാണ്. നദിയുടെ അടിയിൽ വാതിൽ ഉണ്ടാക്കി വച്ചിരിക്കുന്നു ബാബിലോൺ ചക്രവർത്തി. അവരുടെ ബുദ്ധി നോക്കിക്കോണം, ആരും കടക്കാതിരിക്കാനുള്ള ബുദ്ധി അവർ ചോദിച്ചിരിക്കുന്നു. ആരും എളുപ്പത്തിൽ കണ്ടുപിടിക്കരുത്, എങ്ങനെയാണ് നഗരത്തിലേക്ക് പ്രവേശിക്കുക. അതുകൊണ്ടാണ് ബാബിലോൺ സാമ്രാജ്യത്തിൻ്റെ ബുദ്ധി പ്രതാപമുള്ള ചക്രവർത്തിമാരെ നദിയുടെ അടിയിൽ കൊണ്ടുപോയി വാതിൽ കൊച്ചു. ആരും കണ്ടുപിടിക്കുക. ഇനി ആരെങ്കിലും ഇത് കണ്ടുപിടിച്ച് അകത്ത് കയറിയാൽ, ഈ വാതിൽ തുറന്ന് അകത്ത് പ്രവേശിച്ചാൽ ഉടനെ ക്ഷണം കൊണ്ട് മനുഷ്യനെ തിന്നുന്ന തിമിംഗലം, ചീങ്കണ്ണി എല്ലാം ഇങ്ങനെ ഇഷ്ടം പോലെയുള്ള അവസ്ഥയാണ്. ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ അവൻ ക്ഷണനേരം കൊണ്ട് ഇവയുടെ പിടിയിലാവും. ഇങ്ങനെയുള്ള എല്ലാം പശ്ചാത്തലം ഉണ്ടായിരുന്നുകൊണ്ടാണ് ബാബിലോൺ ചക്രവർത്തിയും അവിടുത്തെ സാമ്രാജ്യത്തിൻ്റെ ശക്തികളും ഒക്കെ ഞങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു അഹങ്കാരം അങ്ങനെ ഉണ്ടായി നിൽക്കുന്ന ഒരു സാമ്രാജ്യം. ഇവരാണ് ഇസ്രായേൽക്കാരെ കൊണ്ടുപോയിരിക്കുന്നത്. ഇസ്രായേൽക്കാർക്ക് ഇവരെ നേരിടാനുള്ള യാതൊരു ശക്തിയില്ല. ഇവരുടെ മുമ്പിൽ അവർ വെറും നിസ്സാരക്കാരാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രവാചകനായ യെശയ്യായുടെ വാക്കുകൾ, യെശയ്യാ പ്രവാചകൻ്റെ വാക്കുകളാണ് 41-ാം അധ്യായം 1-മുതലുള്ള വചനങ്ങളിൽ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. പ്രവാചകൻ പറയുന്നു, ഇസ്രായേൽക്കാർക്ക് വലിയ പ്രത്യാശ പകരുന്നതാണ്. നിങ്ങളുടെ അടിമത്തത്തിൻ്റെ നാളുകളൊക്കെ തീരാൻ പോകുന്നു, സ്വാതന്ത്ര്യത്തിൻ്റെ സമയം വരുന്നു. പേർഷ്യയിൽ നിന്നൊരു രാജാവ് വരും, അവൻ നിങ്ങളെ മോചിപ്പിക്കും. പേർഷ്യയിൽ നിന്നൊരു രാജാവ് വന്ന് നിങ്ങളെ മോചിപ്പിക്കുമെന്ന് പ്രവാചകനായ യെശയ്യ പറഞ്ഞ വാക്കുകൾ ഇസ്രായേൽക്കാർക്ക് വലിയൊരു ആശ്വാസമായിട്ട് സാന്ത്വനമായിരുന്നു. അക്ഷരാർത്ഥത്തിൽ അത് സംഭവിച്ചു. പേർഷ്യയിൽ നിന്നൊരു രാജാവ് വന്നു, സൈറസ്, പിജാതിനായ സൈറസ് വന്ന് ബാബിലോൺ നഗരം കീഴടക്കി. ഒരിക്കലും ആർക്കും കീഴ്പ്പെടുത്താൻ പറ്റില്ല എന്ന് അഹങ്കരിച്ചിരുന്ന ബാബിലോൺ നഗരം സാമ്രാജ്യം വീണു. ഇസ്രായേൽക്കാർ സ്വതന്ത്രരായി. സ്വാതന്ത്ര്യം കിട്ടിയ ഇസ്രായേൽക്കാർ തകർന്നു കിടക്കുന്ന ജെറുസലേം നഗരം, ജെറുസലേം ദേവാലയമെല്ലാം പുനരുദ്ധരിക്കുവാൻ അവർക്ക് അവകാശം കിട്ടുകയാണ്. തകർന്നു കിടക്കുന്ന ജെറുസലേം ദേവാലയം, ദൈവത്തെ ആരാധിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ട് പ്രവാസികളായിരുന്നു ഇസ്രായേൽക്കാർ. സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇസ്രായേൽക്കാർ ചെയ്ത ആദ്യ കാര്യം അതാണ്, ജെറുസലേം നഗരം പുനരുദ്ധരിക്കുക, ദേവാലയം പുനരുദ്ധരിക്കുക, ദൈവാരാധന. ഞങ്ങൾ ദൈവത്തിൻ്റെ ജനമാണ്. ഈ ഒരു വലിയ സത്യമാണ് അവരെല്ലാം വ്യക്തമായിട്ട് തങ്ങളുടെ ജീവിതത്തിലൂടെ പഠിപ്പിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ ഒരിക്കലും കീഴ്പ്പെടുത്താൻ പറ്റില്ല എന്ന് കരുതിയ അവസ്ഥയിൽ ഇസ്രായേൽക്കാരെ ദൈവം മോചിപ്പിച്ചു. ഇതെല്ലാം സഭയുടെ ചരിത്രത്തിലും കാണാം. സഭ ഏറ്റവും അധികം പീഡിപ്പിക്കപ്പെട്ടത് റോമിലാണ്. നീറോയും ഡൊമേഷ്യനുമൊക്കെ പോലുള്ള ക്രൂരന്മാരായ ചക്രവർത്തിമാർ റോമായിൽ ഭരിച്ചിരുന്ന കാലത്ത് ഇസ്രായേൽക്കാരെ തീയിലിട്ടു, ക്രിസ്ത്യാനികളെ എല്ലാം തീയിലിട്ടു, കൊന്നുകളഞ്ഞു. പല പ്രകാരത്തിലാണ്, തിളച്ച എണ്ണയിലിട്ടു, സിംഹക്കൂട്ടിലേക്കിട്ടു, ഇതെല്ലാം ചെയ്തു. അങ്ങനെ ഏറ്റവും വലിയ മതപീഡനം ഉണ്ടായ സ്ഥലം റോമായാണ്. എന്നാൽ റോമായിലൊരു സംഭവം ഉണ്ടായി. കോൺസ്റ്റൻ്റൈൻ എന്ന് പറയുന്ന ചക്രവർത്തി മാനസാന്തരപ്പെട്ട് ക്രിസ്ത്യാനിയായി. ഏറ്റവും വലിയ മതപീഡനം ഉണ്ടായ സ്ഥലത്ത് തന്നെ കത്തോലിക്കാ സഭ അതിൻ്റെ ആസ്ഥാനം പണിതു. ഇതല്ല ഏറ്റവും വലിയ വിസ്മയം എന്ന് പറയുന്നത്. ക്രിസ്ത്യാനിയ നിഷ്കരുണം കൊലപ്പെടുത്തിയ സ്ഥലത്ത് കോൺസ്റ്റൻ്റൈൻ ഒരു ചക്രവർത്തി ഉണ്ടായി. അവൻ ഈശോമിശിഹായെ തൻ്റെ രക്ഷകനായിട്ട് സ്വീകരിച്ചു. തൻ്റെ സാമ്രാജ്യത്തിൻ്റെ മതമായിട്ട് ക്രൈസ്തവ മതത്തെ പ്രഖ്യാപിച്ചു. അവിടെ ഉണ്ടായി പീഡനങ്ങൾ ഉണ്ടാകുമ്പോഴൊന്നും ഒട്ടും ഭയപ്പെടേണ്ട കാര്യമില്ല എന്ന് വളരെ വ്യക്തം. ആരും ഭയപ്പെടേണ്ട ഒരവസ്ഥയില്ല. ഈ അടുത്ത കാലത്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ചിലരെല്ലാം എഴുതി കത്തോലിക്കാ സഭയുടെ അടിത്തറ തകർന്നു എന്നാണ് എഴുതിയേ. കത്തോലിക്കാ സഭയുടെ അടിത്തറ തകർന്നു. കത്തോലിക്കാ സഭയുടെ അടിത്തറ എവിടെയാ? മൂലക്കല്ല് ഈശോ മിശിഹായാണ്. ഈശോ മിശിഹായാകുന്ന മൂലക്കല്ലിൽ പണിയപ്പെട്ട കർത്താവിൻ്റെ സഭയാണിത്. ഇത് തകർക്കാൻ ആർക്കും പറ്റില്ല. ദൈവം മിശിഹായുടെ പ്രത്യാഗമനം വരെ ലോകത്തിൽ ദൈവത്തിൻ്റെ അടയാളമായിട്ട് നിൽക്കാൻ സഭയെയാണ് പരമേൽപ്പിച്ചിരിക്കുന്നത്. മത്തായ സുവിശേഷത്തിൽ 16-ാം അധ്യായത്തിൽ ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പത്രോസിനോട്, നീ പത്രോസാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും, നരകകവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. നരകകവാടങ്ങളൊന്നും ഇതിനെതിരെ പ്രബലപ്പെട്ടില്ല. നമ്മുടെ ജീവിതത്തിലും ഒക്കെ നരകകവാടങ്ങൾ പ്രബലപ്പെടാതിരിക്കാൻ മൂലക്കല്ല ഈശോ മിശിഹായുമായിട്ട് ഐക്യപ്പെടുക മാത്രമാണ് പരിഹാരമെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ആദ്യം ഒന്നിലേക്ക് തിരിച്ചു പോവുകയാണ്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 12:24. ഈശോ സദുക്കായരോട് ചോദിച്ച ചോദ്യമാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്? വിശുദ്ധ ലിഖിതങ്ങളും ദൈവത്തിൻ്റെ ശക്തിയും അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്? പ്രിയപ്പെട്ടവരെ, തെറ്റുപറ്റാതിരിക്കാൻ വിശുദ്ധ ലിഖിതങ്ങൾ നന്നായി നമുക്ക് പഠിക്കാം. വീടുകളിലെ വിശുദ്ധ ലിഖിതങ്ങൾ വായിക്കുക. ലിഖിതങ്ങൾ നമ്മളെ എംപവർ ചെയ്യണം. മാതാപിതാക്കന്മാർ കുഞ്ഞുങ്ങൾക്ക് വചനം കൊടുത്ത് അവരെ ശക്തിപ്പെടുത്തണം. അതാണ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യവും. ഈശോ മിശിഹായുമായിട്ട് ഐക്യപ്പെടുത്തുക. ദൈവത്തിൻ്റെ ശക്തി പരിശുദ്ധാത്മാവ്, ഈ ആത്മാവിൻ്റെ ശക്തി പരിശുദ്ധ കുർബാനയിലൂടെയും കൂദാശകളിലൂടെയും നമുക്ക് സമൃദ്ധമായിട്ട് ലഭിക്കുന്നു. ഒരുക്കം വേണം, യോഗ്യത വേണം. വിശുദ്ധിയുള്ളവർക്ക് മാത്രമാണ് അത് നേടാൻ പറ്റുന്നത്. അത് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ട കാര്യമാണ്. വിശുദ്ധി, വിശുദ്ധിയോടെ ഈ ദൈവ അഭിഷേകത്തിനായിട്ട് ഒരുങ്ങുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി നമുക്കുണ്ടാവും. നമുക്ക് തെറ്റുപറ്റാതിരിക്കാൻ പ്രാർത്ഥിക്കാം. വിശുദ്ധ ലിഖിതങ്ങളും ദൈവത്തിൻ്റെ ശക്തിയും ഗ്രഹിച്ചുകൊണ്ട് ദൈവമക്കൾക്ക് ഉചിതമായ ജീവിതം നയിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എന്നെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ കൃപ സമൃദ്ധമായി പ്രാർത്ഥിക്കുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.